ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഹഗണലളിതാം ശ്രീവിശാഖാന്യതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരമരിനാമപദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണചൈതന്യാനാംനേ ഗൗരിശനം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരി ഹരി. ഹരേ രാമ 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 ഹരി ഹരി. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ഹരേ കൃഷ്ണ മാതാജി, സ്ക്രീന് കാണാവോ മാതാജി? ഹരേ കൃഷ്ണ. ചെറിയ മഴയെല്ലാം നല്ലോണം ഉണ്ട്, ചെറിയ നെറ്റിൻ്റെ പ്രശ്നമുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോൾ അധ്യായം 12 ഭക്തിയോഗം. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പരിപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് ചോദിക്കുന്നതാണ്. അപ്പോൾ ആണ് ഭക്തിയുത ഭഗവത് സേവനങ്ങൾ ചെയ്യുന്നല്ലേ, അങ്ങനെയുള്ളവരാണോ അല്ലെങ്കിലോ അവ്യക്ത ബ്രഹ്മത്തെ അല്ലെ നമ്മൾ പഠിച്ചു, ആ ബ്രഹ്മജ്യോതിസിനെ അതിനെയൊക്കെ ആരാധിക്കുന്നവരൊക്കെ അല്ലെ, അങ്ങനെയുള്ളവരാണോ, ആരാണോ കൂടുതൽ പരിപൂർണതയുള്ളവര്? ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്താ ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്താ തമാമതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എൻ്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. ഭഗവാനോട് പറയുന്നല്ലേ, നമ്മൾ മുന്നേയുള്ള അധ്യായങ്ങളിലൊക്കെ പഠിച്ചല്ലേ, ഭഗവാൻ പറയുന്നത് എന്നെ ശ്രീകൃഷ്ണ രൂപത്തിൽ ആരാധിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു അല്ലേ. ഇവിടെ ഭഗവാൻ ഒന്നുകൂടി ഉറപ്പിച്ചു പറയുന്നതാണ്, എന്താണ് ഭഗവാന്റെ ആ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക അല്ലെ. നമുക്ക് എന്തെന്ത് വിഷമങ്ങൾ ഉണ്ടായാലും പഠിച്ചല്ലേ, ഒരിക്കലും ആ ഭക്തിയുത സേവനത്തിൽ മാറാതെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക അല്ലെ. അങ്ങനെയുള്ള എന്താണ് അവരാണ് ഭഗവാൻ പറയുന്നു പരിപൂർണതയുള്ളവരെന്നല്ലേ, ആണ് വ്യക്തിരൂപത്തിൽ ആരാധിക്കാൻ വേണ്ടിയിട്ട്. മായാവാദികൾക്കൊന്നും അതിന് സാധിക്കില്ല അല്ലെ. ബ്രഹ്മജ്യോതിസിനെ ആരാധിക്കുന്നവർ അവർക്കൊന്നും അവര് ഭഗവാന്റെ രൂപത്തിൽ വിശ്വസിക്കുന്നില്ല അല്ലെ. പിന്നെ എങ്ങനെയാണ് അവർക്ക് ഭഗവാനെ ആരാധിക്കാൻ കഴിയാലേ? ഇന്നലെ നമ്മൾ പറഞ്ഞല്ലേ, ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ ഒക്കെ കാര്യം പറഞ്ഞല്ലേ, ഭഗവാനെ ഭംഗിയായിട്ട് അണിയിച്ചൊരുക്കാനൊക്കെ ആഗ്രഹിച്ചപ്പോൾ ഭഗവാൻ തന്നെ സ്വയം അവിടെ അവതരിക്കുകയുണ്ടായി അല്ലേ, ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ അടുത്ത്. അപ്പോൾ അതുപോലെ ഭഗവാനെ സേവനങ്ങൾ ചെയ്യേണ്ടിക്ക് എന്താണ്, ഭഗവാനെ നമ്മൾ വ്യക്തിരൂപത്തിൽ തന്നെ ആരാധിക്കണം അല്ലേ. അല്ലാതെ എന്താണ് രൂപമില്ലാത്ത അവസ്ഥയിൽ നമുക്ക് സേവനങ്ങൾ ചെയ്യാൻ പറ്റില്ല അല്ലെ. പിന്നെ ചില ആൾക്കാരൊക്കെ എന്താണ് ഭഗവാനിൽ ലയിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കും അല്ലെ. അപ്പോൾ ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് പിന്നെ സേവനങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല അല്ലെ. നമ്മുടെ എന്താണ് യഥാർത്ഥമായിട്ടുള്ള അവസ്ഥ എന്താണ്, നമ്മൾ ഭഗവാന്റെ സേവകനാണെന്നുള്ളതാണ് അല്ലെ. ജീവരെ സ്വരൂപമായി നിത്യര കൃഷ്ണദാസൻ, നമ്മൾ ഭഗവാന്റെ എന്താണ് നിത്യ സേവകനാണ്, അതാണ് നമ്മുടെ യഥാർത്ഥ സ്വരൂപം അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യുകയാണ് പ്രധാനം അല്ലെ. അതെങ്ങനെയാണ് ഭഗവാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ശ്രീകൃഷ്ണ രൂപത്തിൽ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നുള്ളത്. അങ്ങനെയുള്ളവരാണ് പരിപൂർണതയുള്ളവരെന്ന് പറയുന്നു. ഇവിടെ കാണാം ബ്രഹ്മചാരിമാർ, അവര് ഭഗവാനെ അണിയിച്ചൊരുക്കുന്നതാണ്, രാധാശ്യാം സുന്ദരനെ അണിയിച്ചൊരുക്കുന്നു. യേത്വശരമനിദ്ദേശ്യാമവ്യക്തം പര്യുപാസതേ
സർവത്രാഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയാ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേരത. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായി ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. ഇവിടെ കുറെ കാര്യങ്ങൾ പറയുന്നല്ലേ. അങ്ങനെയുള്ള ആൾക്കാർ എന്തൊക്കെയാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം അല്ലെ. അതിനൊന്നും സാധിക്കില്ലെന്ന് അർജുനൻ തന്നെ നേരത്തെ ഭഗവാനോട് പറയുകയുണ്ടായി അല്ലെ. എൻ്റെ മനസ്സ് ചഞ്ചല ഹീമന കൃഷ്ണ എന്ന് പറയുന്നുണ്ടായി അല്ലെ. കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമാണ് മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് നേരത്തെ അർജുനൻ തന്നെ പറയുകയുണ്ടായി അല്ലെ. അപ്പൊ ഇവിടെ എല്ലാ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ട് ഇതൊക്കെ പ്രയാസം പിടിച്ചതാണ് അല്ലെ. പിന്നെന്താണ് എല്ലാ ജീവികളുടെ സമഭാവനയോടെ എല്ലാവരുടെ സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ താല്പര്യരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തത് അവ്യക്തവും എല്ലാറ്റിനെയും അതെന്താണ് അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാതെ ഉറച്ചതും ആയതിന് നിരപേക്ഷത്തിന്റെ വ്യക്തശൂന്യ സങ്കല്പത്തെ. അപ്പോൾ നമ്മളൊക്കെ വ്യക്തിയാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആൾക്ക് വ്യക്തശൂന്യമായിട്ടുള്ള അങ്ങനെയുള്ള അതിനെ പൂർണ്ണമായിട്ടും ഉപാസിക്കാൻ നമുക്ക് പ്രയാസമാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭു അല്ലെ, കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് നമുക്ക് പറഞ്ഞു തന്നല്ലേ. ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി അല്ലെ. ഇങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രയാസം പിടിച്ചതാണ് അല്ലെ. ക്ലേശോ അധികതരസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹവദ്ഭിര വ്യാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഭഗവാനിവിടെ വീണ്ടും പറയുന്നത് എന്താണ്? ആ വ്യക്തിശൂന്യമായിട്ടുള്ളത് അല്ലെ, അവ്യക്തമായിട്ടുള്ള അങ്ങനെയുള്ള അങ്ങനെ ആരാധിക്കുന്നവർക്ക് അല്ലെ, അവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറുന്ന പറയുന്നു. അവർക്ക് ആ കുറേ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടാണ് ഭഗവാന്റെ അടുക്ക് എത്താൻ സാധിക്കുള്ളൂ അല്ലെ. അപ്പോൾ ഭക്തിയുടെ സേവനം നേരിട്ട് അല്ലെ, നമുക്ക് നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റും. മറ്റേത് കുറെ പ്രയാസമേറിയതാണെന്ന് പറയുന്നു. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ നമ്മൾ പഠിച്ചല്ലേ ബ്രഹ്മജ്യോതിസിനെ ആരാധിക്കുന്നു ഒരു കൂട്ടര്, പിന്നീട് ആ പരമാത്മാവിനെ പരമാത്മരൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു അല്ലെ. പിന്നെ മൂന്നാമതായിട്ട് ഭഗവാനെ ആ രണ്ട് കൈകളോടുള്ള ശ്യാമസുന്ദര രൂപത്തിൽ ആരാധിക്കുന്നു അല്ലെ. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് അല്ലെ. മറ്റേതൊക്കെ ബ്രഹ്മജ്യോതിസിനെ ആരാധിക്കുന്നത് ഏറ്റവും താഴ്ന്ന തലത്തിലുള്ളതാണ് അല്ലെ. ആ ഭഗവാന്റെ എടുത്തു വരുന്ന പ്രകാശം അതാണ് ബ്രഹ്മജ്യോതിസ് അല്ലെ. നമ്മൾ ആ ഗോലോക ചാർട്ടിലൊക്കെ കണ്ടു. ആ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത് ഗോലോകത്തുനിന്നും വൈകുണ്ഠത്തുനിന്നും ഒക്കെ താഴെയായിട്ടുള്ളതാണ് അല്ലെ. പിന്നെയോ 4 കൈകളോടുള്ള രൂപം അല്ലെ. അതാണ് നമ്മുടെയൊക്കെ ഇതിൽ പരമാത്മാവായിട്ട് ഭഗവാനിരിക്കുന്നത് അല്ലെ. അത് രണ്ടാമതായിട്ടുള്ളത് പരമാത്മാവായിട്ട്. മൂന്നാമതായിട്ട് ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതാണ് ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തിൽ ആരാധിക്കുന്നത്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിലെത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹരൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ ഇവിടെ ആ പർപ്പറ്റില് പ്രഭുപാദർ പറയുന്നത് ഈ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണല്ലേ. ഭഗവാന്റെ തന്നെ അവതാരമാണ്. നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ, ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചിട്ട്, ആ രാധാരാമണിനെ കുറിച്ചിട്ട് വൃന്ദാവനത്തിൽ ഗോപാൽ ഭട്ട് ഗോസ്വാമിയുടെ അടുത്ത് വന്നല്ലേ. അതുപോലെ നമുക്ക് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ അവതരിക്കുന്നതാണ് നമ്മുടെ അടുത്ത് അല്ലെ, അർച്ചാവിഗ്രഹമായിട്ട്. നമ്മൾ ഇന്നലെ പഠിച്ചല്ലേ, പ്രതിമാനഹീതു സാക്ഷാൽ വ്രജേന്ദ്രനന്ദൻ ആണ്. ആ വൃന്ദാവനത്തിലുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് നമ്മുടെയൊക്കെ വീട്ടില് വിഗ്രഹത്തിന്റെ രൂപത്തിലും ഫോട്ടോയിലായാലും ഒക്കെ ഉള്ളത്.
സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാൻ നമ്മുടെ സേവനങ്ങൾ സ്വീകരിക്കും അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു എന്താണ് തപാൽ പെട്ടികൾ അല്ലെ. ഏതെങ്കിലും ടൗണിലൊക്കെ പോസ്റ്റ് ഓഫീസ് ഉണ്ടാവുള്ളൂ അല്ലെ. എന്താണ് ചില ഗ്രാമങ്ങളിലൊക്കെ എന്താണ് ഉള്ളോട്ടുള്ള ഗ്രാമങ്ങളിലൊക്കെ അവിടെ എന്താണ് ആ പോസ്റ്റ് ഓഫീസിന്റെ തന്നെ എന്താണ് അംഗീകൃതമായിട്ടുള്ള ഒരു തപാൽ പെട്ടി ഉണ്ടാവും അല്ലെ, ഒരു ബോക്സ് ഉണ്ടാവും. അതിൽ നമ്മൾ കത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ എന്താണ് ആ മെയിൻ ഓഫീസിൽ നിന്ന് ആള് വന്നിട്ട് അതൊക്കെ എടുത്തിട്ട് കൊണ്ടുപോകും അല്ലെ. അങ്ങനെ മേൽവിലാസക്കാരന്റെ കയ്യിൽ എത്തിക്കും അല്ലെ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഭഗവാനും നമ്മളെ അടുത്ത് എന്താണ് ആ അർച്ചാവിഗ്രഹ രൂപത്തിൽ നമ്മുടെ ഒക്കെ വീട്ടിലും അല്ലെ, നമ്മുടെ അടുത്ത ക്ഷേത്രങ്ങളിലും ഒക്കെ ഭഗവാൻ അവതരിച്ചിരിക്കുന്നു അല്ലെ. അപ്പോൾ അതെന്താണ്, അത് യഥാർത്ഥത്തിൽ ആ ഗോലോക വൃന്ദാവനത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. നമുക്ക് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ നമ്മളെ അടുത്തേക്ക് വന്നിട്ടുള്ളതാണ്. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീനാച്ചിരാത് പാർത്ത മയ്യാവേശിത ചേതസാം. പാർത്ത, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജന്മമരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്നും കരകയറ്റും. അപ്പോൾ ഭഗവാനെ എന്താണ് പൂർണ്ണമായിട്ടും ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുന്നവരല്ലേ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിട്ടല്ലേ. അംബരീഷ് മഹാരാജ് പറയുന്നത് സവയും മനകൃഷ്ണ പദാരവിന്ദർ അല്ലെ. നമ്മളെപ്പോഴും നമ്മുടെ മനസ്സ് ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം അല്ലെ. അപ്പൊ അങ്ങനെ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് എല്ലാ നമ്മൾ പഠിച്ചല്ലേ എന്താണ് ഭോക്താരാമിറ്റും തപസ് സർവ്വലോകമാവശ്യം എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെ ഒക്കെ ഭോക്താവ് ഭഗവാനാണ് അല്ലെ. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക അല്ലെ. എന്നിട്ടോ എന്നിൽ മനസ്സ് അചഞ്ചലമായി ഒന്നിക്കൊണ്ട് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഭഗവാൻ പറയുന്നു എന്താണ് എപ്പോഴും അല്ലെ അചഞ്ചലമായിട്ട് ഒരിക്കലും എന്താണ് നമ്മൾ ചില ആൾക്കാരൊക്കെ കാണാം ചെറിയ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വരുമ്പോൾ എല്ലാം മതിയാക്കും. എന്താണ് മതി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടുള്ള എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം മതിയാക്കും അല്ലെ. ഇനി എന്താണ് അമ്പലത്തിലും പോവില്ല, നാമം ജപിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ അങ്ങനെ പറയല്ലേ. എന്നാല് ഭഗവാൻ എന്തിനെങ്കിലും ഉത്തരവാദിയാണോ? അല്ല അല്ലെ. നമ്മൾ ചെയ്ത കർമ്മഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത് അല്ലെ. അപ്പൊ അത് നമ്മൾ തീർച്ചയായിട്ടും അനുഭവിക്കണം അല്ലെ. ഭഗവാൻ എല്ലാറ്റിനും സാക്ഷിയായിട്ട് ഉണ്ട് അല്ലെ. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്, നമ്മൾ എന്താണ് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ അത് കുറച്ചു കൊണ്ടുവരും അല്ലെ. നമുക്ക് ഒരു സമുദ്രം പോലെയുള്ള എന്താണ് വിഷമങ്ങളാണെങ്കിൽ അത് ഭഗവാൻ ഒരു എന്താണ് കാലിക്കുളമ്പിനടിയിലുള്ള ജലത്തിന്റെ അത്രയാക്കി തരും. ഒരു സമുദ്രം നമുക്ക് കടന്നു വെക്കാൻ സാധിക്കൂല അല്ലെ. എന്നാലൊരു പശു നടന്നു പോയതിന്റെ ആ കുളമ്പിന്റെ അടിയിലുണ്ടാവുന്ന വെള്ളം, ആ കുളമ്പിന്റെ പാടിലുണ്ടാവുന്ന വെള്ളം, ആ കുഴിയിലുണ്ടാവുന്ന വെള്ളം അല്ലെ, അത് നിഷ്പ്രയാസം ഇത് ചെറിയ കുട്ടികൾക്കും കടന്നു വെക്കാൻ സാധിക്കും അല്ലെ. അതുപോലെ നമുക്കുള്ള നമ്മൾ അനുഭവിക്കേണ്ട കർമ്മഫലങ്ങളൊക്കെ അതിൻ്റെയൊക്കെ തോത് കുറച്ചിട്ട് ഭഗവാൻ കുറച്ചാക്കി തരും അല്ലെ. ഡിവോട്ടി ആയി കഴിഞ്ഞാൽ. അല്ലെങ്കിലോ ഭഗവാനിൽ വിശ്വാസമില്ലാതെ അങ്ങനെ ജീവിക്കുന്നവർക്കൊക്കെ അവർക്ക് നമ്മൾ ഇന്ന് കാണുമ്പോൾ അവരെന്താണ് എല്ലാം ഉണ്ടാവും, എല്ലാ സുഖ സൗകര്യങ്ങളിലെല്ലാം എല്ലാ ഐശ്വര്യങ്ങളും ഒക്കെ അവർക്ക് ഇന്നുണ്ടാവും. എന്നാലോ അവർ ചെയ്ത ആ കർമ്മഫലങ്ങൾ അവർ അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള നരകലോകങ്ങളിലൊക്കെ പോകണം അല്ലെ. എന്നാൽ ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ ഇവിടുന്ന് തന്നെ അവരുടെ കർമ്മഫലങ്ങളൊക്കെ തീർത്തിട്ട് തിരിച്ച് ഭഗവദ്ധാമിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു അങ്ങനെ എപ്പോഴും ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നവരെ ജന്മമരണ ചക്രങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ നമ്മളെപ്പോഴും പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലേ. നമുക്ക് കുറേ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെ നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ ഇവിടുന്ന് നമ്മളെ കരകയറ്റിയിട്ട് ഭഗവദ്ധാമിലേക്ക് കൊണ്ടുപോകും എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഇവിടെ ആണ് നമ്മൾ ജീവിക്കുന്ന ഈ ഭൗതിക ലോകത്തെ കുറിച്ച് പറയുന്നു. അപ്പോൾ ആ ഭൗതിക ലോകത്തില് എന്താണ് ഇവിടെ നിങ്ങൾക്ക് കാണാം എന്താണ് ഒരു വ്യക്തി ഇവിടെ പിടിച്ചു തൂങ്ങിയിരിക്കുന്നു അല്ലെ മരത്തിന്റെ കൊമ്പില് അല്ലെ. എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? അദ്ദേഹം അവിടെ മുകളിൽ ഒരു തേനിന്റെ കൂടുണ്ട് അല്ലെ. ആ തേന് മുറ്റിട്ട് വീഴുന്നുണ്ട്. അപ്പൊ അത് എന്താണ് രുചിച്ച് നോക്കുന്നതാണ്, അത് കുടിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ചുറ്റിലും കാണാം അവിടെ തേനീച്ചകളൊക്കെ കുത്തുന്നുണ്ട് അല്ലെ, അദ്ദേഹത്തെ കടിക്കുന്നുണ്ട് തേനീച്ചകളൊക്കെ. താഴെ എന്താണുള്ളത്?
താഴെ വിഷസർപ്പങ്ങൾ അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇവിടെ എന്താ കാണുന്നത്? ഇവിടെ ഈ മതയാന ആ മരത്തെ പിഴുതിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു അല്ലേ. അപ്പോൾ എല്ലാ ഭാഗത്തും നോക്കിയാലും വിഷമങ്ങളല്ലേ. എന്നാൽ ആ വ്യക്തി എന്താ ചെയ്യുന്നത്? അദ്ദേഹം ആ തേന് കുടിച്ചുകൊണ്ട് ആസ്വദിക്കുന്നല്ലേ. അപ്പൊ അതുപോലെയാണ് നമ്മളെ ഇവിടെ കാണാം. എന്താണ് കറുപ്പും വെളുപ്പും അല്ലെ. അതെന്താണ് പകലും രാത്രിയും ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കുന്നല്ലേ. അപ്പോൾ ഈ ഭൗതിക ലോകത്തിൽ എന്താണ് നമ്മളും ഇതുപോലെയാണ്. ചെറിയ ചെറിയ എന്താണ് ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഭഗവാനെ മറന്നുകൊണ്ട് അല്പമായിട്ടുള്ള അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലേ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം എന്താണ് ഭഗവാൻ അവിടെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനായിട്ട് കൈ നീട്ടി വിളിക്കുന്നുണ്ടല്ലേ. എന്നാൽ അദ്ദേഹം അങ്ങോട്ട് നോക്കുന്നില്ല. എവിടെയാ നോക്കുന്നത്? തേന് ആ മരത്തിന്റെ മുകളിൽ നിന്ന് ആ തേന് ഇട്ടിട്ട് വീഴുന്നത് അത് കുടിക്കാൻ വേണ്ടിയിട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണല്ലേ. അപ്പൊ ഒരിക്കലെങ്കിലും ആ ഭഗവാന്റെ നേരെ തിരിയുകയാണെങ്കിലോ അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ആ വിഷമങ്ങളൊന്നും സഹിക്കണ്ടല്ലേ. തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും അല്ലെ. എന്നാൽ നമ്മൾ അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ നമ്മൾ പഠിച്ചു. എന്താണ് നമ്മൾ 4 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് അല്ലെ. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ യഥാർത്ഥ പ്രശ്നം എന്താണ്? അത് നമ്മൾ മറന്നു പോകുന്നു അല്ലെ. യഥാർത്ഥ പ്രശ്നം എന്താണ്? ജന്മ, മൃത്യു, ജരാവ്യാധി അല്ലെ. എല്ലാവരും ജനിക്കുന്നു, പ്രായമാവുന്നു, രോഗങ്ങൾ വരുന്നു, മരിക്കുന്നു അല്ലെ. അപ്പൊ ഇതിൽ നിന്നുള്ള എന്താണ് യഥാർത്ഥ മോചനാണ് നമുക്ക് വേണ്ടത് അല്ലെ. മറ്റേതെന്താണ്? എല്ലാവരും മൃഗങ്ങളും ഒക്കെ എന്താണ് ആഹാരം കഴിക്കുന്നു, അവരൊക്കെ ഉറങ്ങുന്നു, അവരൊക്കെ എന്താണ് പരമ്പര കുട്ടികൾ ഉണ്ടാക്കുന്നു, പിന്നെ അവരൊക്കെ ശത്രുക്കളിൽ നിന്നും സ്വയം രക്ഷ നേടുന്നു അല്ലെ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് വ്യത്യാസം? നമുക്ക് ഭഗവാനെ മനസ്സിലാക്കിയിട്ട് ഭഗവത് ധാമിലേക്ക് തിരിച്ചു പോകാനുള്ള ആ ബുദ്ധി നമുക്കുണ്ടല്ലേ. നമുക്ക് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്കുണ്ടല്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഭഗവാൻ നമ്മളെ തീർച്ചയായിട്ടും സഹായിക്കും അല്ലെ. നമ്മൾ എന്താ വേണ്ടത്? നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് ഒന്ന് തിരിയണം അല്ലെ. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും നമ്മളെ ഈ എന്താണ് ഈ ഭൗതിക ദുഃഖാലയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും അല്ലെ. ഭഗവാൻ തന്നെ നേരത്തെ പറഞ്ഞല്ലേ, ദുഃഖാലയം അശാശ്വതം. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണ് അല്ലെ. അപ്പൊ അതിൽ നിന്നും ഭഗവാൻ നമ്മളെ മോചിപ്പിക്കും. മയ്യേവ മന ആദസ്വ മയി ബുദ്ധി നിവേശയ നിവശിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പോൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് എന്താണ് ഭഗവാന്റെ തിരുനാമം ജപിച്ച് അങ്ങനെ എപ്പോഴും നമ്മുടെ ബുദ്ധിയെ ഭഗവാനിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെ. അങ്ങനെയാണെങ്കിൽ എപ്പോഴും ആ കൃഷ്ണാബോധത്തിൽ തന്നെ നമ്മൾ ഉണ്ടാവും അല്ലെ. എല്ലായ്പ്പോഴും എന്താണ് എന്നിൽ തന്നെ വാഴുന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് നമ്മൾ കൃഷ്ണാബോധത്തിൽ തന്നെ എപ്പോഴും ഉണ്ടാവും അല്ലെ. നമ്മൾ പഠിച്ചല്ലേ എങ്ങനെയൊക്കെ ഭഗവാനെ ഓർക്കാൻ സാധിക്കും? ഭഗവാൻ പറയുന്നത് എന്താണ് ജലത്തിലെ രസം ഞാനാണ്, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഞാനാണ് അല്ലെ. എല്ലാം ഈ പ്രപഞ്ചത്തിൽ എന്ത് നമ്മൾ സുന്ദരമായത് എന്ത് കാണുന്നുണ്ടെങ്കിലും അതൊക്കെ ഭഗവാന്റെ ഒരു അംശത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണെന്ന് ഭഗവാൻ പറയുന്നല്ലേ. ആ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ് ഭഗവാൻ പറയുന്നല്ലേ. അപ്പൊ നമുക്ക് എന്ത് കാണുമ്പോഴും ഭഗവാനെ ഓർക്കാൻ സാധിക്കണം അല്ലെ. അപ്പൊ ഇവിടെ വൃന്ദാവനത്തിൽ എന്താണ് ഭഗവാന്റെ കൂട്ടുകാരൊക്കെ ഗോപന്മാരൊക്കെ അവരെ എപ്പോഴും ഭഗവാന്റെ ചുറ്റിലും ഇരുന്നിട്ട് അവരെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന ആ പ്രസാദമൊക്കെ ഭഗവാന് കൊടുത്തിട്ട് അവരൊക്കെ പങ്കിട്ട് കഴിക്കുമായിരുന്നു എപ്പോഴും. അപ്പൊ ഭഗവാനെ ആ മധ്യത്തിൽ ഇരുത്തിട്ട് അവരൊക്കെ ചുറ്റിലും ഇരുന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലെ. നമ്മളും എന്താണ് എല്ലാറ്റിനും ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യണം അല്ലെ. എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഒക്കെ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് നമ്മളും ചെയ്യുക. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. ഇവിടെ എന്താണ് പറയുന്നത്? ഭഗവാനും ഭഗവാന്റെ തിരുനാമത്തിന് തമ്മിലും വ്യത്യാസമില്ല എന്ന് ഇവിടെ പറയുന്നല്ലേ. അപ്പോൾ നമ്മളെന്താണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണെന്ന് പറയുന്നു. നമ്മൾ ഹരേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയായിട്ടുള്ള ശ്രീമതി രാധാറാണി. അപ്പോൾ കൃഷ്ണ അല്ലെ എല്ലാവരെയും ആകർഷിക്കുന്നവൻ, രാമ എല്ലാവരെയും രമിപ്പിക്കുന്നവൻ അല്ലെ.
നമ്മളെന്താണ് ഈ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിലൂടെ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മളെ ഭഗവാന്റെ ഭക്തിത സേവനത്തിൽ, ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയായ ശ്രീമതി രാധാറാണിയോട്. അപ്പോൾ ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്യുന്നത് ആരാണ്? ശ്രീമതി രാധാറാണി അല്ലേ? അപ്പൊ നമ്മൾ ഭഗവാന്റെ സേവനങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ ഭഗവാന്റെ അന്തരംഗ ശക്തിയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. അപ്പൊ നമ്മൾ പഠിച്ചാലേ ഭഗവാൻ എന്താണ്, ഭഗവാന് നമ്മൾ നൈവേദ്യങ്ങളൊക്കെ അർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ അത് പിന്നെന്താണ് സ്വീകരിക്കും അല്ലേ? സ്വയം അത് ആസ്വദിക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചല്ലേ. എന്താണ് നമ്മൾ എന്താണ് ഒരു തുളസിയിലയോ ഒരു പൂവോ അല്ലെ, ഒരു പഴമോ അല്പം ജലമോ എന്ത് തന്നെ നൽകിയാലും ഭഗവാൻ പറയുന്നല്ലേ അശ്നാമി പ്രേതാത്മന, ഞാനത് സ്വീകരിക്കും ഭഗവാൻ പറയുന്നല്ലേ. നമ്മൾ നൽകുന്ന ആ നിവേദ്യങ്ങളൊക്കെ ഭഗവാൻ അത് ആസ്വദിക്കുന്നു. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് പിക്ചറിൽ കാണാം ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് അല്ലെ. ആരാണിത്? ഹരിദാസ് ഠാക്കൂർ. ഹരിദാസ് ഠാക്കൂർ സാക്ഷാൽ ബ്രഹ്മദേവൻ തന്നെയാണ് ഈ കലിയുഗത്തിൽ ഹരിദാസ് ഠാക്കൂറായിട്ട് അവതരിച്ചിട്ടുള്ളത് അല്ലെ. നമ്മൾ ബ്രഹ്മവിമോഹന ലീല പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ മുന്നത്തെ ക്ലാസ്സിൽ. അപ്പൊ ആ ബ്രഹ്മവിമോഹന ലീലയിൽ ഭഗവാനോട് തന്നെ ആ ബ്രഹ്മദേവൻ തന്നെ ആവശ്യപ്പെടുന്നു, എന്താണ് ഏറ്റവും ഉയർന്ന പദവി അല്ലെ ഈ ഭൗതിക ലോകത്തിൽ, ആ ബ്രഹ്മലോകം ഏറ്റവും ഉയർന്നത്. അവിടെ എന്താണ് ഭഗവാൻ എല്ലാം എന്താണ് ഭഗവാൻ എല്ലാ സൃഷ്ടികർമ്മങ്ങളും ഒക്കെ ചെയ്യാൻ ആരെയും ബ്രഹ്മാവിനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത് അല്ലെ. ആ ബ്രഹ്മാവിന് തന്നെ ഭഗവാനെ സംശയമുണ്ടായി അല്ലെ. എന്താണ് ആ വൃന്ദാവനത്തിൽ നേരത്തെ കാണിച്ചില്ലേ, എന്താണ് കൂട്ടുകാരൊക്കെ എത്തിയിട്ട് എന്താണ് ആ പ്രസാദമൊക്കെ പങ്കിട്ട് കഴിക്കുന്നു, അവർക്ക് വായിൽ വെച്ച് കൊടുക്കുന്നു, അവരുടെ വായിൽ നിന്ന് എടുത്ത് കഴിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് ബ്രഹ്മാവിനും സംശയമുണ്ടായി അല്ലെ. അങ്ങനെ ബ്രഹ്മാവ് പരീക്ഷിക്കാൻ തീരുമാനിച്ചല്ലേ. അപ്പൊ അതിന് പ്രായശ്ചിത്തമായിട്ട് ബ്രഹ്മാവ് പറയുകയുണ്ടായി, എനിക്കിനി ഇത്രയും ഉയർന്ന പദവി ഒരിക്കലും വേണ്ട, ഇങ്ങനെയുള്ളത് കൊണ്ടാണ് എനിക്ക് അങ്ങയെ മനസ്സിലാക്കാൻ സാധിക്കാതിരുന്നത്. എനിക്ക് അങ്ങയുടെ തിരുനാമം ജപിക്കുന്ന ഒരു ഭക്തനായിട്ട് ഈ കലിയുഗത്തിൽ വന്നാൽ മതി എന്ന് പറയും. അങ്ങനെ ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഹരിദാസ് ഠാക്കൂർ ആ ഭഗവാന്റെ തിരുനാമം ജപിക്കും. 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്താണ് ഒരു ചെറിയ സമയം, 1 മണിക്കൂർ, അതിന് അത്രയൊക്കെ തൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്കായിട്ട് മാറ്റിവെക്കുള്ളൂ. ഭഗവാന്റെ തിരുനാമം 3 ലക്ഷം തവണ ജപിക്കും. ഇതിലെല്ലാവരും അസൂയാലുക്കളായിട്ടുണ്ടായിരുന്നു കുറെ അന്നത്തെ എന്താണ് കാസ്റ്റ് ബ്രാഹ്മണന്മാർ, അങ്ങനെ കുറെ ആൾക്കാർ, ഭരണാധികാരികൾ, അവരൊക്കെ ഈ ഹരിദാസ് ഠാക്കൂറിനെതിരെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ എന്താണ് ഹരിദാസ് ഠാക്കൂറിനെ ശിക്ഷിക്കുകയുണ്ടായില്ലേ. അതിനൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോൾ ഹരിദാസ് ഠാക്കൂർ എത്ര തന്നെ എന്തൊക്കെ വിഷമങ്ങൾ സഹിച്ചിട്ടും ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിൽ നിന്നും ഒട്ടും പുറകോട്ട് പോയില്ല അല്ലെ. അവരെ ദ്രോഹിക്കുമ്പോഴും ഒക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ എന്താണ് ആ ഭഗവാന്റെ തിരുനാമം ഭഗവാൻ തന്നെയാണ് അല്ലെ. കലികാലേ നാമരൂപേ കൃഷ്ണാവതാർ, കലിയുഗത്തില് ഭഗവാൻ നാമത്തിന്റെ രൂപത്തിലാണ് വന്നിട്ടുള്ളത് അല്ലെ. നമുക്കറിയാം അനേകം ആൾക്കാർ അവരൊക്കെ അപകടങ്ങളിൽ പെടുമ്പോൾ അവരൊക്കെ ഭഗവാന്റെ തിരുനാമമാണ് വിളിച്ചിട്ടുള്ളത് അല്ലെ, ഭഗവാന്റെ നാമം ജപിക്കുക ചെയ്തിട്ടുള്ളത് അല്ലെ. നമുക്കറിയാം ദ്രൗപദി അല്ലെ വസ്ത്രാക്ഷേപം ചെയ്യുമ്പോൾ ഭഗവാനെ വിളിക്കുകയും ചെയ്തത് അല്ലെ. എന്താണ് പിന്നെ ഗജേന്ദ്രൻ ഭഗവാനെ എന്താണ് സ്തുതിക്കുകയും ചെയ്തത് അല്ലെ. ഭക്തപ്രഹ്ലാദൻ ഭഗവാന്റെ നാമം ജപിച്ചു. ധ്രുവ മഹാരാജാവ് എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ടാണ് അവർക്കൊക്കെ ഭഗവാൻ ലഭിച്ചത് അല്ലെ. അപ്പോൾ എന്താണ് ആ വാൽമീകി അല്ലെ, രത്നാകരൻ എന്ന കാട്ടാളൻ പിന്നീട് വാൽമീകിയായി അല്ലെ. അപ്പോൾ എന്താണ് നമുക്ക് രാമായണ മാസം തുടങ്ങാറായി അല്ലെ. അപ്പോൾ യഥാർത്ഥത്തിൽ ആ രത്നാകരൻ ഒരു മഹർഷിയുടെ പുത്രനായിരുന്നു. എന്നാലോ അദ്ദേഹം ഒരിക്കൽ വനത്തിൽപ്പെട്ടിട്ട് ഒറ്റപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അലഞ്ഞു നടക്കുമ്പോൾ ഒരു വേട്ടക്കാരനാണ് അദ്ദേഹത്തെ കണ്ടത്. അങ്ങനെ കുട്ടിയായിരിക്കുന്ന അദ്ദേഹത്തെ എടുത്തിട്ട് വേട്ടക്കാരൻ കൊണ്ടുപോയി. വേട്ടക്കാരൻ്റെ അടുക്ക് എന്താണ് എല്ലാം പരിശീലിക്കുക, എല്ലാം എന്താണ് ആദ്യം പഠിച്ചതിൽ നിന്നും മഹർഷിയിൽ നിന്നും കുറെ നല്ല കാര്യങ്ങളാണ് പഠിച്ചല്ലേ. എന്നാൽ വേട്ടക്കാരൻ്റെ അസോസിയേഷൻ കൊണ്ട് ഒക്കെ മോശം കാര്യങ്ങൾ, മൃഗങ്ങളെ വേട്ടയാടുക, മറ്റുള്ള എന്താണ് അക്രമങ്ങൾ നടത്തി എന്താണ് പൈസയൊക്കെ ആൾക്കാരിൽ നിന്ന് പിടിച്ചെടുക്കുക, അങ്ങനത്തെ ഒക്കെയാണ് പരിശീലിപ്പിച്ചത് അല്ലേ. അതുകൊണ്ട് തന്നെ പിന്നീട് ആ കുട്ടിയുടെ സ്വഭാവമൊക്കെ മാറി പിന്നീട് എന്താണ് ആ കാട്ടാളനായി മാറി അല്ലേ, രത്നാകരൻ എന്ന്. എന്നാൽ പിന്നീട് ആ നാരദമുനിയുടെ കാരുണ്യം കൊണ്ട് പിന്നീട് എന്താണ് ആ പരിശുദ്ധ ഭക്തനായിട്ട് എന്താണ് ആ രാമായണമൊക്കെ എഴുതുകയുണ്ടായി അല്ലെ. അപ്പോൾ എന്താണ് ആ നാരദമുനിയിലൂടെ എന്താണ് ഭഗവാനെ ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ എന്താണ് അങ്ങനെ എല്ലാവരും എന്താണ് ജപിച്ചത് അന്നേരം എന്താണ് രാമായണം പോലും ജപിക്കാൻ വരെ ആ വാൽമീകി രത്നാകരന് സാധിച്ചില്ല അല്ലെ. അപ്പൊ എന്താണ് അദ്ദേഹം എപ്പോഴും ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി എന്താണ് എല്ലാവറ്റിനെയും കൊല്ലുക എന്നുള്ളത് അല്ലെ. അപ്പൊ അത് അറിയാം. അതുകൊണ്ട് തന്നെ സംസ്കൃതത്തിൽ മര എന്ന വാക്ക് കൊല്ലുക
അപ്പോൾ എന്താണ് മരിക്കുക, കൊല്ലുക എന്നൊക്കെയുള്ളതാണ് ആ മര എന്ന വാക്കിനർത്ഥം. അപ്പോൾ അത് നീ പറഞ്ഞോളൂ എന്ന് പറയും. അങ്ങനെ മര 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാമരാമ എന്നായി അല്ലെ. അങ്ങനെ ആ ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ടാണ് എന്താണ് ഭഗവാന്റെ തന്നെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുകയുണ്ടായി അല്ലെ. പിന്നെ എന്താണ് ആ വാൽമീകി രാമായണം ഉണ്ടായി നമുക്കൊക്കെ ലഭിച്ചു അല്ലെ. അപ്പോൾ എന്താണ് അങ്ങനെ എല്ലാവരും ഭഗവാന്റെ തിരുനാമത്തിലൂടെയാണ് എന്താണ് ആ ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ നേടിയിട്ടുള്ളത് അല്ലെ. അപ്പൊ നമ്മളും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ നമുക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും. ഭഗവാൻ തന്നെ നേരത്തെ പറയുകയുണ്ടായി അല്ലെ, നമ്മൾ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാനെ എന്താണ് ആത്മാർത്ഥമായിട്ട് നമ്മൾ നാമമൊക്കെ ജപിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഭൗതിക ലോകത്തിലും സന്തുഷ്ടിയോടെ ജീവിക്കാം, അവസാനം ഭഗവദ്ധാമിലേക്ക് തിരിച്ചു പോകാനും സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അത ചിത്തം സമാധാതും നശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ കൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഭഗവാൻ ഇവിടെ പറയുന്നു എന്താണ്, മനസ്സുറപ്പിച്ച് നിർത്താൻ കഴിയുന്നില്ലെങ്കിലോ ഭക്തിയോഗത്തിന്റെ നിബന്ധനകളൊക്കെ അനുഷ്ഠിച്ചിട്ട് ഭഗവാനിൽ എത്തിച്ചേരാനുള്ള ആഗ്രഹം വളർത്താൻ വേണ്ടിയിട്ട് പറയുന്നു. അഭ്യാസേഭ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമഭി കർമാണി കുർവൻ സിദ്ധിമമാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. ഭഗവാൻ എന്താ പറയുന്നത്, ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകളൊന്നും നമുക്ക് അനുഷ്ഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്താ പറയുന്നത്, ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ പറയുന്നല്ലേ. ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് പൂർണ്ണതയിൽ എത്താൻ സാധിക്കുമെന്ന് പറയുന്നു. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തൻ്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാബോധത്തിന് വേണ്ടിയുള്ള ഈ സമനസാലയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാവും. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്, സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് ഒരു ഓഫീസോ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം എന്ന് പറയുന്നു. അല്ലെങ്കിലോ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതും ഉണ്ടെന്ന് പറയുന്നു. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണെന്ന് പറയുന്നു. പിന്നെയോ തൻ്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. എന്തിനാണത്? നമുക്ക് ആ കർമ്മഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണല്ലേ. ഭഗവാന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ, നമ്മുടെ പൈസേൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമ്മൾ അതിൽ നിന്ന് ഒരു ചെറിയൊരു പങ്ക് ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ എന്താണ്, നമ്മൾ പലതരത്തിലല്ലേ, ബിസിനസ് ആയാലും എങ്ങനെയായാലും ഏതെങ്കിലും തരത്തിലൊക്കെ ആക്കുമ്പോൾ നമുക്ക് കുറേ ആൾക്കാരെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരെ പറ്റിക്കേണ്ടിയൊക്കെ വരും അല്ലേ. അല്ലെങ്കിൽ നമുക്ക് ലാഭമൊന്നും ഉണ്ടാവില്ല, നമുക്ക് എന്താണ് കച്ചവടത്തിൽ ഒന്നും ലാഭമൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ പലതരത്തിൽ അങ്ങനെയൊക്കെ വേണ്ടി വരും അല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ പാപങ്ങളൊന്നും ഇല്ലാതാൻ വേണ്ടിയിട്ട് എന്താണ്, നമ്മൾ ചെയ്തതിൻ്റെ നമ്മുടെ ആ വരുമാനത്തിന്റെ ചെറിയൊരു പങ്ക് ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാമെന്ന് പറയുന്നല്ലേ. അപ്പോൾ പലതരത്തിലും അങ്ങനെ സഹായിക്കാൻ പറ്റുമെന്ന് പറയുന്നല്ലേ. ആ പ്രഭുപാദരുടെ ഒരു പ്രിയ ശിഷ്യനുണ്ടായിരുന്നു, ജയാനന്ദ പ്രഭു എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം എന്താണ് വിദേശത്തുള്ള ഭക്തനായിരുന്നു. അദ്ദേഹം ഇവിടെ പ്രഭുപാദരുടെ കൂടെ എന്താണ് പ്രഭുപാദർക്ക് വേണ്ടിയിട്ട് കുറേ സേവനങ്ങൾ ചെയ്തിരുന്നു. അദ്ദേഹം ഒരു വലിയ ധനിക കുടുംബത്തിലായിരുന്നു. എന്നിട്ട് അതൊക്കെ വിട്ടിട്ട് പ്രഭുപാദരെ കൂടെ കൂടുകയുണ്ടായി. പിന്നെ പ്രഭുപാദരുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്താണ് കുറേ ചെലവുണ്ടല്ലേ. കുറേ ബ്രഹ്മചാരികളും അവർക്കൊക്കെ പ്രസാദം ഉണ്ടാക്കണം, ഭഗവാന് ദിവസവും നിവേദ്യങ്ങൾ സമർപ്പിക്കണം, കുറേ ചെലവുണ്ടല്ലേ. അപ്പൊ അതിനൊക്കെ ആ ചെലവിനൊക്കെ എന്താണ് എല്ലാവരും ബ്രഹ്മചാരികളൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താണ് ചെലവ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രയാസമാണല്ലേ. അപ്പൊ ആ ജയാനന്ദ പ്രഭുപാദർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസത്തിൽ എന്താണ് 15-20 മണിക്കൂർ ടാക്സി ഓടിച്ചിരുന്നു. അതാണ് അദ്ദേഹം വലിയ
കുടുംബത്തിലുണ്ടായിരുന്നു അതൊക്കെ വിട്ടിട്ട് പ്രഭുപാദരെ കൂടെ വന്നിട്ട് ഈ കൃഷ്ണാബോധത്തിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കാൻ വേണ്ടിയിട്ട് പ്രഭുപാദരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ടാക്സി ഓടിച്ചിട്ട് ആ കാശൊക്കെ പ്രഭുപാദർക്ക് കൊണ്ടു കൊടുക്കുകയുണ്ടായി ഈ പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യാനും അതിനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ കാലം അങ്ങനെ കഴിഞ്ഞു. പിന്നീട് അദ്ദേഹത്തിന് എന്താണ് ചെറിയ അസുഖങ്ങളൊക്കെ വന്നിട്ട് അദ്ദേഹത്തിന് വയ്യാതായി. അദ്ദേഹത്തിന് എന്താണ് ഇങ്ങനെ ക്യാൻസർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പിന്നീട് കയ്യാതായപ്പോഴും അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ ചികിത്സക്കായിട്ടൊക്കെ പൈസ അയച്ചിരുന്നു. എന്നാൽ എന്താണ് ഇതൊന്നും ആരെയും അറിയിച്ചില്ല. ഈ രോഗമുള്ളതും ആ പൈസ അയക്കുന്നതൊന്നും ആരുടെടുത്തും ആദ്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ മാസവും എന്താണ് ചികിത്സക്ക് വേണ്ടിയിട്ട് അവർ പൈസ അയച്ചു കൊടുക്കും. ആ പൈസയൊക്കെ എന്താണ് ചെയ്യുക, അതൊക്കെ പ്രഭുപാദരുടെ പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ പൈസയൊക്കെ അദ്ദേഹം കൊണ്ടു കൊടുക്കുമായിരുന്നു. അങ്ങനെ കുറേ കൊടുത്തു. അവസാനം അദ്ദേഹം അവസാനത്തെ മാസം ആകുമ്പോൾ കൊടുക്കുമ്പോൾ പറഞ്ഞു, ഞാൻ ഈ ലോകത്തിലില്ലെങ്കിലും ആ പ്രഭുപാദരുടെ പുസ്തകങ്ങൾ അനേകം ആത്മാക്കൾക്കൊക്കെ അവർക്കൊക്കെ ഭഗവാന്റെ അടുക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം എന്താണ് സ്വന്തം ജീവിതം അല്ലെ, എന്താണ് ഇത് നമുക്കറിയാം, അദ്ദേഹമൊക്കെ മനസ്സിലാക്കി അല്ലെ, നമുക്ക് തന്നെ അറിയാം നമ്മുടെ കർമ്മഫലങ്ങളാണ് അസുഖങ്ങളായിട്ടും രോഗങ്ങളായിട്ടും ഒക്കെ വരുന്നുണ്ടല്ലേ. അപ്പോൾ അത് ഭഗവാന്റെ നിശ്ചയം തന്നെയാണ്. എന്നാൽ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിച്ചു ആ പൈസ അല്ലെ. എന്തായാലും അദ്ദേഹം വിചാരിച്ചു ഭഗവാന്റെ നാമം ജപിക്കുന്നതല്ലേ, അതാണ് ഏറ്റവും വലിയ ചികിത്സ അല്ലെ. ഭഗവാന്റെ തിരുനാമം അതാണ് മഹാമന്ത്രം, അതാണ് ഏറ്റവും വലുത് അല്ലെ. അപ്പൊ അത് ജപിച്ചുകൊണ്ട് ആ പൈസ അവര് കൊടുക്കുന്ന ആ പൈസയൊക്കെ അതൊക്കെ പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുകയുണ്ടായി. അത്ര പോലും അത്രയും പ്രഭുപാദർക്ക് ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അവരൊക്കെ സഹായിക്കുകയുണ്ടായി. അങ്ങനെ കുറേ ഭക്തന്മാരുണ്ട്. അവരൊക്കെ എല്ലാം ഉപേക്ഷിച്ചിട്ട് പ്രഭുപാദരെ കൂടെ പ്രഭുപാദർക്ക് വേണ്ടിയിട്ട് പലതരത്തിലുള്ള സേവനങ്ങളും ചെയ്തിട്ടുണ്ട്. അവരൊക്കെ വൃന്ദാവനത്തിൽ പ്രഭുപാദരുടെ പ്രിയ ശിഷ്യനായ ഗർഗമുനിയുടെ അനുജനായിട്ടുള്ള ബ്രഹ്മാനന്ദ പ്രഭുവിന്റെ അനുജനായിട്ടുള്ള ഗർഗമുനി ഉണ്ട്. അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു പ്രഭുപാദർക്ക് ഒരു ഡിക്റ്റോഫോൺ. പ്രഭുപാദർ പണ്ട് കാലത്ത് ഒക്കെ എഴുതിയിട്ട് പേപ്പറിൽ എഴുതിയിട്ട് അതൊക്കെ കൊണ്ടുപോയിട്ടാണ് പ്രസ്സിൽ പോയിട്ട് ഒക്കെ പ്രിന്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതിന് കുറേ സമയങ്ങൾ അതിനൊക്കെ കുറേ വിഷമങ്ങൾ ഉണ്ടായിരുന്നു. എന്നാലും അദ്ദേഹം ഈ റെക്കോർഡർ കൊടുക്കുകയുണ്ടായി. അപ്പോൾ എന്നിട്ട് ആ പ്രഭുപാദർക്ക് വളരെ ഉപകാരപ്പെട്ടു. പ്രഭുപാദർ എല്ലാം അതിൽ റെക്കോർഡ് ചെയ്തിട്ട് അത് പ്രസ്സിലെത്തിക്കും. എന്നിട്ട് അങ്ങനെ അതുകൊണ്ട് പ്രിന്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അത് പ്രഭുപാദർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ പ്രഭുപാദർ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, ഇതിന് ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഇത് തന്നത് കൊണ്ട് തന്നെ ഞാൻ തന്നെ നിന്നെ തിരിച്ച് ഭഗവദ്ധാമിലേക്ക് കൊണ്ടുപോകും എന്ന് പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹം അവിടുന്ന് പറയുകയുണ്ടായി, അദ്ദേഹം പറയുന്നു കൃഷ്ണനെ കൃഷ്ണനോട് എനിക്ക് അത്ര സേവനങ്ങളും അത്രയൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, അത്രയുള്ള യോഗ്യത ഒന്നും എനിക്കില്ല, ഭഗവാൻ തന്നെ കൊണ്ടുപോയി. എന്നാൽ ഗുരു പ്രഭുപാദർ പറയുന്നു പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് എനിക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ പറ്റും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ ഡിക്റ്റോഫോണൊക്കെ ഇപ്പോഴും വൃന്ദാവനത്തിൽ ആ പ്രഭുപാദരുടെ റൂമിൽ നിങ്ങൾക്ക് പോയാൽ കാണാൻ പറ്റും. അവിടെ പ്രഭുപാദരുടെ ലൈബ്രറി ഉണ്ട്. അപ്പൊ അതിൽ എല്ലാം പ്രഭുപാദർ ഉപയോഗിച്ച എല്ലാ കാര്യങ്ങളും, മൃദംഗം, കർത്താള് ഒക്കെ എല്ലാം അവിടെ കാണാൻ സാധിക്കും. അപ്പൊ അവിടെ അതും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഓരോരോ ആൾക്കാർക്കും അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പ്രഭുപാദരെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ പറയുന്നു അതൊക്കെ അതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് ഇവിടെ പറയുന്നു അല്ലെ. ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ പറയുന്നല്ലേ. അങ്ങനെയാണെങ്കിൽ പരിപൂർണതയിൽ എത്തും എന്ന് ഭഗവാൻ പറയുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ പിക്ചറിൽ ലോർഡ് കൃഷ്ണാസ് ബില്യണയർ സർവന്റ്. ആരാണിത്? നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ, ഫോർഡ് മോട്ടോർ കമ്പനി, കാർ കമ്പനി അല്ലെ, അതിന്റെ ചെയർമാനാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഇപ്പോഴേ ഒരു വൈഷ്ണവനായിട്ട് ഒരു സാധാ വൈഷ്ണവ വേഷത്തിൽ അവിടെ മായാപൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, പശ്ചിമ ബംഗാളിലെ നവദ്വീപിലുള്ള മായാപൂർ എന്ന സ്ഥലത്ത് ഇസ്കോന്റെ ക്ഷേത്രത്തിൽ ആരതിയൊക്കെ ചെയ്യുന്നു, പൂജകളൊക്കെ ചെയ്യുന്നു. ഇദ്ദേഹത്തിന്റെ പത്നിയുമുണ്ട്. അവരും ഒരു വൈഷ്ണവിയാണ്. അവരും സേവനങ്ങളൊക്കെ ചെയ്യുന്നു. ഇവര് പ്രഭുപാദര് മുന്നേ ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ കണ്ടപ്പോൾ പ്രഭുപാദര് ചോദിക്കുകയുണ്ടായി, എന്റെ മുത്തച്ഛനായ ഹെൻറി ഫോർഡ് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാം അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ കാർ കമ്പനി ആയിരുന്നു ഫോർഡ് കമ്പനി. അപ്പോൾ എല്ലാം അത്രയും സമ്പന്നമായ കുടുംബം, എല്ലാ അധികാരങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
എങ്കിലും അദ്ദേഹത്തിന്റെ മുത്തശ്ശൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹത്തിനോട്, ആ കൊച്ചുമാനോട് ചോദിച്ചു, നിന്റെ മുത്തശ്ശൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞില്ല. എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിനും അറിയില്ല. അങ്ങനെ പ്രഭുപാദര് പറഞ്ഞു കൊടുക്കും, നമ്മളൊക്കെ എന്താണ് ആത്മാവാണ് അല്ലെ, അപ്പൊ എന്താണ് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ കുറെ ഉപദേശങ്ങളൊക്കെ കൊടുക്കും. അവസാനം പ്രഭുപാദര് ഒരു വാക്ക് പറഞ്ഞു, എന്താണ്, നീ അറിയപ്പെടണം, എന്താണ്, ഇങ്ങനെ ഈ ബിസിനസ്സിലുള്ള ആളായിട്ടല്ല നീ അറിയപ്പെടേണ്ടത്, എന്താണ്, ആ ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ട് നീ അറിയപ്പെടണം ലോകം മുഴുവൻ എന്ന് പറയും. അപ്പൊ അങ്ങനെ എന്താണ് അദ്ദേഹം ആ പ്രഭുപാദരുടെ ഉപദേശങ്ങൾ, വാക്കുകൾ എന്താണ് അത് ഹൃദയത്തിലേറ്റുകയുണ്ടായി. അദ്ദേഹം ഇപ്പോഴ് എന്താണ് ആ മായാപൂരിൽ ഒരു വലിയ ക്ഷേത്രം എടുക്കുന്നു, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രം എടുക്കുന്നു. ആ എന്താണ് പ്രഭുപാദരുടെയും ഗുരുപരമ്പരയുടെയും ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ജന്മസ്ഥലത്ത് അവിടെ വലിയൊരു ക്ഷേത്രം വേണമെന്ന് നമ്മുടെ ഗുരുപരമ്പരയുടെ ഒക്കെ ആഗ്രഹമായിരുന്നു. അത് അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ധാരാളം എന്താണ് അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ എത്രയോ കുറേ ഭാഗം 500 കോടിയിലധികം രൂപയെങ്കിലും അദ്ദേഹം തന്നെ അതിനു വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ടായി. പിന്നീടോ അദ്ദേഹം ഒരു സാധാരണ ഒരു വ്യക്തിയെ പോലെ ഓരോരോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെയും മറ്റുള്ളവരിൽ നിന്നൊക്കെ ആ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ധാരാളം ഫണ്ടൊക്കെ സ്വരൂപിച്ച് നൽകിയിട്ടുണ്ടായി. എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, എന്താണ് അവര് ബിസിനസ്സിലൂടെയൊക്കെ ഉണ്ടാക്കുന്ന അതിനൊക്കെ കർമ്മഫലങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പൊ അതിൻ്റെയൊക്കെ എന്താണ് ഒരു ചെറിയ അംശം ഭഗവാനെ സമർപ്പിക്കുകയാണെങ്കിലോ അതിൽ നിന്നൊക്കെ അവർക്ക് മോചനം ലഭിക്കുക അല്ലെ. അപ്പൊ അങ്ങനെ കുറെ അങ്ങനെയുള്ള ബിസിനസ്സുകാരിൽ നിന്നും ഒക്കെ ആയിട്ട് ആ ഭഗവാന്റെ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തന്നെ നേരിട്ട് ഇറങ്ങിയിട്ട് അവരിൽ നിന്നൊക്കെ ഡൊണേഷൻ വാങ്ങിക്കുകയുണ്ടായി. അങ്ങനെ ആ ക്ഷേത്രത്തിന്റെ പണികളൊക്കെ കഴിയാറായി. എന്താണ് അത് അടുത്ത് തന്നെ അത് തുറക്കും. ഈ 125-ാം വാർഷികം, പ്രഭുപാദരുടെ 125-ാം വാർഷികത്തിന് പ്രഭുപാദരുടെ എന്താണ് ആ ഒരു വലിയൊരു വിഗ്രഹം കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നീട് ക്ഷേത്രങ്ങളൊക്കെ തുറക്കും. എന്താണ് ഈ ക്ഷേത്രത്തിന്റെ പേര് ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റോറിയം. 14 നമ്മൾ ഗോലോക ചാർട്ടിൽ 14 ലോകങ്ങളൊക്കെ കണ്ടല്ലേ, ആ 14 ലോകങ്ങളെ കുറിച്ചൊക്കെ വിവരിക്കുന്ന തരത്തിൽ എന്താണ് അതിന്റെ സ്തൂപങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നു ഭഗവാന് വേണ്ടിയിട്ട്. ആ പ്രഭുപാദരുടെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറെ വൈഷ്ണവന്മാർ അദ്ദേഹത്തിന്റെ കൂടെ ചേർന്നിട്ട് ക്ഷേത്രം നിർമ്മിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ശ്രീ രാധാ ഗോവിന്ദിന് വേണ്ടിയിട്ട് ഇസ്കോൺ മാംഗ്ലൂരു ഒരു ചെറിയൊരു ക്ഷേത്രം നിർമ്മിക്കുന്നു. ഇത്രയൊന്നും വലുതല്ല, ചെറിയൊരു ക്ഷേത്രം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്താണ് കുറച്ച് ഭൂമിയൊക്കെ കിട്ടിയിട്ടുണ്ട്, 1.5 ഏക്കറോളം ഭൂമി കിട്ടിയിട്ടുണ്ട്. അവിടെ എന്താണ് അതിന്റെ പ്ലാനൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കലാണ്. അപ്പോൾ ഇതാണ് രാധാ ഗോവിന്ദ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ക്ഷേത്രം നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറേ സേവകളൊക്കെ ഉണ്ട്. നിങ്ങൾക്കൊക്കെ പറ്റുന്നവർക്കൊക്കെ അതിൻ്റെ അകത്ത് ഭാഗവാക്കാവാം. മുന്നേ ബാച്ചിലുള്ളവരൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ എന്താണ് 1 ശില 2 ശില അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബ്രിക്കിന് 1500 രൂപ വരിക. അപ്പോൾ അതെന്താണ് നിങ്ങൾക്കോ നിങ്ങളുടെ ആരെങ്കിലും പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ അച്ഛൻ്റെ പേരിലോ അമ്മയുടെ പേരിലോ അങ്ങനെയുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ട പേരിലൊക്കെ നടത്താം. അതെന്താണ് അവർക്ക് അത്രയും ഗുണം കിട്ടും. ആരുടെ പേരിലാണ് ചെയ്യുന്നത് അവർക്ക് അത്രയും എന്താണ് ഭഗവാൻ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഒരു പങ്കാളിയാവുന്നതാണ്, അതിൻ്റെ ഒരു ഭാഗവാക്കാവുന്നതാണ് അല്ലെ. അത് അത്രയും വലുതാണ്. ഭഗവാന് നമ്മൾ എന്ത് തന്നെ സമർപ്പിച്ചാലും അതൊരിക്കലും ഒരു നഷ്ടമാവില്ല അല്ലെ. ഭഗവാൻ അതിൻ്റെ 1000കണക്കിന് മടങ്ങ് നമുക്ക് തിരിച്ചു തരും. അപ്പൊ അങ്ങനെ കുറേ സേവനങ്ങളുണ്ട്. അപ്പൊ അതിലൊക്കെ നിങ്ങൾക്ക് എന്താണ് വലിയ ഇതുണ്ട്, എന്താണ് ലൈഫ് മെമ്പർഷിപ്പ് എടുക്കാം. അതിനൊക്കെ കുറച്ച് വലിയ എമൗണ്ട് ആണ്, 35,000 രൂപ അങ്ങനെയൊക്കെ വരും. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ശ്രീമദ് ഭാഗവതം സെറ്റ് കിട്ടും. 12 സ്കന്ധങ്ങളായിട്ട് 18 പുസ്തകങ്ങളുള്ള ശ്രീമദ് ഭാഗവതം കിട്ടും. പിന്നെ കുറേ മറ്റുള്ള പ്രഭുപാദരുടെ പുസ്തകങ്ങളൊക്കെ കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഇസ്കോണിന്റെ ലോകത്തിൽ എവിടെയുള്ള ക്ഷേത്രങ്ങളിൽ പോയാലും 3 ദിവസം താമസവും പ്രസാദവും നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കും. പിന്നെ അതിന് കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് പറ്റുന്നവർക്കൊക്കെ ചേരാം. അല്ലാത്തവർക്കൊക്കെ ചെറിയ അവരവരെ കൊണ്ട് പറ്റുന്ന ഡൊണേഷനൊക്കെ കൊടുത്ത് ഭഗവാന്റെ സേവയിൽ എല്ലാവരും ഉൾപ്പെടുവാം. ഹരേ കൃഷ്ണ. അതിനെക്കുറിച്ച് ക്ലാസ് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അദ്വൈതപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മഫലത്യാഗം തദ കുരു യദാത്മവാൻ. എന്നെക്കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത്
ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗ സ്ത്രീയ ഗച്ഛന്തീരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, ജ്ഞാനം നേടാൻ പറയുന്നു. പിന്നെ ആ ജ്ഞാനത്തെക്കാളും ശ്രേഷ്ഠമാണ് ധ്യാനം അല്ലെ, ധ്യാനത്തെക്കാളും വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. അപ്പോൾ എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അദ്വേഷ്ടോ സർവഭൂതാനാം മൈത്ര കരുണ ഏവ ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമയപ്രിയ. ഭഗവാനുടെ ഒരു ഭക്തന്റെ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഈ 2 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്ന് പറയുന്നു. ആരോടും മാത്സര്യം കൂടാതെ സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാത്ത സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിത ആത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പോൾ നമ്മള് ഭഗവാന് പ്രിയങ്കരനാവണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും പകർത്തണം അല്ലെ. നമുക്ക് ആരോടും മാത്സര്യം ഉണ്ടാവരുത്, അസൂയ ഉണ്ടാവരുത് അല്ലെ. അപ്പോൾ മറ്റുള്ളവരോട് അസൂയ ഇല്ലാതിരിക്കുക അല്ലെ, മാത്സര്യമില്ലാതിരിക്കുക. പിന്നെയോ എല്ലാ ജീവസത്തകൾക്കും സുഹൃത്തായിട്ട് എന്താണ് എല്ലാവരും നമുക്കറിയാം അല്ലെ, എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട് അല്ലെ. അപ്പോൾ എല്ലാവരുടെയും നമ്മളെ സുഹൃത്തായിട്ടൊക്കെ കരുതുക. എന്താണ് ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാത്ത, നമുക്കറിയാം എല്ലാം ഭഗവാന്റേതാണ് അല്ലെ. നമ്മളേതായിട്ട് നമ്മുടെ ഈ ശരീരം പോലും നമ്മുടേതല്ല, എല്ലാം ഭഗവാന്റേതാണല്ലേ. അപ്പോൾ നമ്മളെന്താണ് നമ്മുടേതാണെന്ന് പറഞ്ഞിട്ട് അഹങ്കരിക്കേണ്ട കാര്യമില്ല അല്ലെ. ഒക്കെ ഭഗവാന്റേതാണ്. എന്താണ് സുഖവും ദുഃഖവും അല്ലെ, അതൊക്കെ നമ്മൾ പഠിച്ച് അല്ലെ. വേനൽക്കാലവും മഞ്ഞുകാലവും ഒക്കെ വരുന്ന പോലെ ഇത് വന്നും പോയിക്കൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ എല്ലാറ്റിലും സമചിത്തനായിട്ടും ക്ഷമാശാലിയായിട്ടും സദാ സംതൃപ്തനായിട്ടും നിയന്ത്രിത ആത്മാവായിട്ടൊക്കെ എന്താണ് ഭഗവാനിൽ തന്നെ മനസ്സും ബുദ്ധിയും ഒക്കെ ഉറപ്പിച്ചിട്ട് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് ഭഗവാനിവിടെ പറയുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം അല്ലെ, സുദാമ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് അല്ലെ. ഭഗവാൻ തന്നെ ആ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി ആ സുദാമയെ സ്വീകരിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ എന്താണ് അവിടെ ഇരുത്തിയിട്ട് ആ സിംഹാസനത്തിൽ ഇരുത്തി അല്ലെ. അദ്ദേഹത്തിന്റെ കാല് കഴുകി കൊടുത്തു, ഭഗവാൻ തന്നെ കാല് കഴുകി കൊടുത്തു അല്ലെ. രുക്മിണി ദേവി ചാമരം വീശി കൊടുക്കുകയുണ്ടായി അല്ലെ. അങ്ങനെ ആ സുദാമയുടെ കാൽ കഴുകിയിട്ട് ആ വെള്ളം ഭഗവാന്റെ ദേഹത്തൊക്കെ തളിക്കുകയുണ്ടായി അല്ലെ. അത് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണല്ലേ. ഭക്തന്മാർക്ക് സേവനങ്ങൾ ചെയ്യുകയും ഭഗവാൻ അല്ലെ. നമ്മള് ഭഗവാന് സേവനങ്ങൾ ചെയ്യുന്നു, എന്നാൽ ഭഗവാനും തിരിച്ച് സേവനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഭഗവാൻ അങ്ങനെയാണ്. ഭഗവാന് ഭക്തന്മാർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ ഗോപികമാരോടൊക്കെ പറയുന്നു അവര് തരുന്ന ആ സ്നേഹം അവർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഭഗവാൻ പറയുന്നു എല്ലാം എന്തൊക്കെയാണോ നിങ്ങൾക്ക് എനിക്ക് സേവനങ്ങൾ ചെയ്ത് അതൊക്കെ ഞാൻ തിരിച്ചു നിങ്ങൾക്ക് തന്നെ തരുന്നു എന്ന് പറയുന്നു. യസ്മാന്നോദിജതേ ലോകോ ലോകോ നാദിജതേ ചയ ഹർഷാമർഷഭയോദ്വൈഗർ മുക്തോയാ സച്ഛമേ പ്രിയ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എൻ്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ ഭഗവാൻ ഇവിടെ വീണ്ടും പറയുന്നു ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്. അപ്പൊ നമ്മള് മറ്റുള്ളവർക്ക് ആർക്കും ബുദ്ധിമുട്ട് ഉണ്ടാക്കാൻ പാടില്ല അല്ലെ. പിന്നെയോ ആരാണോ ഏതൊരുവനെല്ലായാലും അസ്വസ്ഥനായി തീരാതെ, മറ്റുള്ളവരെ നമ്മളെ വിഷമിപ്പിച്ചാലും നമ്മൾ അസ്വസ്ഥനായി തീരാതിരിക്കണം അല്ലെ. പിന്നെന്താണ് സുഖ ദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലൊക്കെ സമചിത്തനായിരിക്കണം അല്ലെ. ഭയം അല്ലെ അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ഉത്കണ്ഠ, നാളെ എന്താണ് സംഭവിക്കുക, എന്താണ് ആവുക അല്ലെ. ഇപ്പൊ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അല്ലെ, കൊറോണയിലൊക്കെ നാളെ എന്താണ് ആവുക, നമ്മുടെ ജോലി ഉണ്ടാവുമോ, നമ്മുടെ ജോലിയൊക്കെ നഷ്ടപ്പെടുമോ, അങ്ങനെ പലതരത്തിലും ആൾക്കാർക്ക് ഉത്കണ്ഠയാണ് അല്ലെ.
അല്ല നമ്മളൊക്കെ ഭഗവാനിൽ സമർപ്പിച്ചു കൊടുക്കുക. ഭഗവാനെ പൂർണ്ണമായിട്ടും നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം അല്ലെ. അപ്പോൾ ഭഗവാൻ സംരക്ഷിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും അല്ലെ. അപ്പോൾ ഭഗവാൻ പറയുന്നു അങ്ങനെയുള്ള ആളെന്താണ് ഭഗവാന് പ്രിയപ്പെട്ടതാണെന്ന് പറയുന്നു. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടതാണ്. എനിക്ക് ഇവിടെ കാണാം എന്താണ് ഭഗവാന്റെ പ്രിയ ഭക്തനാണ് ശിവൻ അല്ലെ. വൈഷ്ണവാനാം യഥാശംഭു എന്ന് പറയും. ഒരിക്കലേ എന്താണ് അവിടെ ശിവൻ എന്താണ് പാർവതിയും കൂടി അവിടെ ഇരുന്നിട്ട് ആ എന്താണ് ഋഷികൾക്കൊക്കെ കുറെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയായിരുന്നു. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ആ സമയത്ത് ചിത്രകേതു മഹാരാജ അതിലൂടെ പോവുകയുണ്ടായി. അദ്ദേഹം ആ വിമാനത്തിൽ ഇങ്ങനെ അതുവഴി പോവുകയുണ്ടായി. ചിത്രകേതു മഹാരാജ എന്ന് പറയുന്നത് അദ്ദേഹം എന്താണ് എല്ലാ സമ്പത്തും സമൃദ്ധിയും ഒക്കെ ഉണ്ടായിരുന്ന രാജാവ് തന്നെയായിരുന്നു. അനേകം ഭാര്യമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് കുട്ടികൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരിക്കലേ എന്താണ് അങ്കിരമുനിയോട് ആവശ്യപ്പെട്ടിട്ട് അങ്ങനെ അദ്ദേഹത്തിന് ഒരു പുത്രൻ ജനിക്കും. ആദ്യം ആ മുനി പറഞ്ഞു കൊടുക്കും എന്താണ് ഈ പുത്രൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾക്ക് എന്താണ് സന്തോഷമുണ്ടാവും, പിന്നീട് ദുഃഖവും ഉണ്ടാവും എന്ന് പറയും. അപ്പോൾ എന്താണ് ആ ചിത്രകേതു മഹാരാജ് പറയും അതൊന്നും കുഴപ്പമില്ല ഞാൻ സഹിച്ചോളാം എന്ന് പറയും. അങ്ങനെ ഒരു പുത്രൻ ജനിക്കും. അദ്ദേഹത്തിന് എന്നിട്ട് ഹർഷശോകൻ എന്ന് പേര് വിളിക്കും. ഹർഷശോകൻ എന്ന് പറഞ്ഞാൽ എന്താണ് ആദ്യം സന്തോഷവും പിന്നീട് ദുഃഖവും ഉണ്ടാവുന്നു എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആ ഹർഷശോകനെ എന്താണ് ആദ്യത്തെ ഭാര്യയിലാണ് ആ കുട്ടി ഉണ്ടായത്. പിന്നീട് മറ്റുള്ള പത്നിമാർ ഉണ്ടായിരുന്നു കുറെ പേര്. അവർക്കൊക്കെ എന്താണ് രാജാവിന് ആ കുട്ടിയോടും ആ ഭാര്യയോടുമായിരുന്നു കൂടുതൽ സ്നേഹം. അങ്ങനെ മറ്റുള്ളവർക്കൊക്കെ അവരോട് അസൂയ തോന്നുകയുണ്ടായി. അങ്ങനെ ഒരിക്കലും ആ കുട്ടിക്ക് വിഷം കൊടുത്ത് ആ കുട്ടിയെ കൊല്ലുകയുണ്ടായി. അപ്പൊ അങ്ങനെ അതില് ദുഃഖിതനായിട്ട് ആ ചിത്രകേതു മഹാരാജാവ് എല്ലാം ഉപേക്ഷിച്ച് കൊട്ടാരമൊക്കെ ഉപേക്ഷിച്ച് ആ ഭഗവാനെ ധ്യാനിക്കുകയുണ്ടായി. അങ്ങനെ ആ സംഘർഷ ഭഗവാനെ ധ്യാനിച്ചിട്ട് ആ ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ നേടിയിട്ട് അങ്ങനെ എല്ലാം ഉപേക്ഷിച്ചിട്ട് എല്ലാ സ്ഥലങ്ങളിലേക്കും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു വിമാനത്തിൽ. അങ്ങനെ പോകുന്ന സമയത്താണ് ഇവിടെ എന്താണ് ശിവൻ പാർവതിയും അടുത്തടുത്തല്ലേ, അർദ്ധനാരീശ്വരനാണ്. ശിവന്റെ അടുത്ത് തന്നെ പാർവതി ദേവി ഉണ്ടാവും എപ്പോഴും അല്ലെ. അപ്പോൾ ആ ചിത്രകേതു മഹാരാജാവ് ആദ്യം എന്താണ് എല്ലാം ഭൗതികമായിട്ടുള്ള സുഖങ്ങളൊക്കെ അനുഭവിച്ചിട്ടാണ് ഉണ്ടായിരുന്നത് അല്ലെ. എന്നാൽ ഈ ശിവനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് എന്താണ് ആ ഒരു പുച്ഛം തോന്നി. അങ്ങനെ പറയുകയുണ്ടായി എന്താണ് ഇത്രയും ഋഷികളുടെ ഒക്കെ മുന്നിൽ എന്താണ് ആ പാർവതിയെ അടുത്തിരുത്തിയിട്ട് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റങ്ങൾ പറയുകയുണ്ടായി. എന്നാൽ ശിവൻ അതൊക്കെ സഹിച്ചു. ശിവൻ എന്താണ് അതൊരു തമാശയായിട്ട് എടുത്തിട്ട് അതങ്ങ് വിടുകയുണ്ടായി, ഒന്നും പ്രതികരിച്ചില്ല. എന്നാൽ പാർവതി ദേവിക്ക് അത് വളരെ വിഷമമുണ്ടാക്കി. അപ്പൊ പാർവതി ദേവി ആ ചിത്രകേതു മഹാരാജാവിനെ ശപിക്കുകയുണ്ടായി. നീ ഒരു അസുരനായി മാറട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശപിക്കുകയുണ്ടായി. അങ്ങനെയാണ് ആ ചിത്രകേതു മഹാരാജാവ് പിന്നീട് വൃത്രാസുരനായി മാറി. അപ്പൊ ആ ശാപം കിട്ടിയിട്ട് ചിത്രകേതു മഹാരാജാവിന് തൻ്റെ തെറ്റ് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം എന്താണ് അതൊരു അനുഗ്രഹമായിട്ട് എടുക്കും. അമ്മയുടെ അനുഗ്രഹം ഞാൻ എന്താണ് ആ ശാപം ഞാൻ അനുഗ്രഹമായി സ്വീകരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. അങ്ങനെ എന്താണ് ആ വൃത്രാസുരനായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ജന്മത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിച്ചു അല്ലെ. അപ്പൊ ആ പാർവതിദേവിയുടെ ശാപം ഒരു കണക്കിന് അദ്ദേഹത്തിന് അനുഗ്രഹമായി മാറുകയുണ്ടായി. അപ്പൊ ഇവിടെ ശിവനൊന്നും പ്രതികരിച്ചില്ല അല്ലെ. ശിവൻ എന്താണ് അത് തീരെ കണക്കിലെടുത്തില്ല അല്ലെ അദ്ദേഹം പറഞ്ഞിട്ട്. അല്ലെ പാർവതി ദേവിക്ക് വിഷമം തോന്നുകയുണ്ടായി. അനപേശുചിർദശ ഉദാസീനോ ഗതവ്യത സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമപ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യത എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോ ഇവിടെ ഭഗവാൻ പറയുന്നല്ലേ എന്താണ് ഒന്നിന് സാധാരണ കർമ്മക്രമങ്ങളെയൊന്നും ആശ്രയിക്കാതെ അല്ലെ, പിന്നെ വിശുദ്ധ നിപുണൻ ഉത്കണ്ഠ അല്ലെ, നേരത്തെ പറഞ്ഞു ഉത്കണ്ഠ നമുക്ക് നാളെ എന്താ സംഭവിക്കുക എന്നങ്ങനെ നമുക്ക് എപ്പോഴും ഉത്കണ്ഠയാണ് അല്ലെ. വ്യത ഇതൊന്നും ഇല്ലാത്തവൻ, പിന്നെന്താണ് ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് പറയുന്നല്ലേ. നമ്മള് ഭഗവാൻ പറഞ്ഞല്ലേ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ ഫലത്തില് നമ്മൾ ആസക്തരാവേണ്ട എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. പ്രഭുപാദരി എന്താണ് എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് തന്റെ ജീവിതം തന്നെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ആ കൃഷ്ണാബോധം പ്രചരിപ്പിച്ച ഭഗവാന്റെ പ്രിയ ഭക്തന. യോന ഹൃഷ്യതി ന ദേഷ്ടിനഃ
ശോചിദാനാകാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമയപ്രിയ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. അപ്പോൾ ഭഗവാനോട് പറയുന്നു ആണ് കൂടുതൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ഒന്നും ചെയ്യാത്ത അല്ലെ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനായ നല്ലതായാലും ചീത്തയായാലും ഒക്കെ ശുഭങ്ങളെ അശുഭങ്ങളെയൊക്കെ ത്യജിച്ചവൻ അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഭക്തപ്രഹ്ലാദ് അല്ലെ, ഭക്തപ്രഹ്ലാദന് എന്തെന്ത് വിഷമങ്ങൾ ഉണ്ടായല്ലേ, പലതരത്തിൽ അച്ഛനിൽ നിന്ന് തന്നെയാണ് വിഷമങ്ങൾ ഉണ്ടായല്ലേ, സംരക്ഷിക്കേണ്ട ആ പിതാവ് തന്നെ ശിക്ഷിക്കുകയുണ്ടായല്ലേ, എന്നാലും ആ ഭക്തപ്രഹ്ലാദൻ അതിലൊന്നും വിഷമിച്ചില്ല അല്ലെ, ഭഗവാന്റെ തിരുനാമം ഉറക്കെ ജപിക്കുകയുണ്ടായതല്ലേ, അല്ലെ ആ ഭഗവാൻ തന്നെ ആ ഭക്തപ്രഹ്ലാദനെ നരസിംഹ ഭഗവാൻ തന്നെ സംരക്ഷിക്കുകയുണ്ടായി. സമശത്രുച്ച മിത്രേച്ച തഥാ മാനാപമാനയോ ശീതോഷ്ണാസുഖദുഃഖേഷു സമസംഗ വിവർജിത തുല്യ നിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതസ്തമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാന അപമാനങ്ങൾ ശീതോഷ്ണങ്ങൾ സുഖദുഃഖങ്ങൾ ആദരവും അനാദരവും യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേവിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്, എല്ലാം ശത്രുക്കളിലും മിത്രങ്ങളിലും ഒക്കെ സമഭാവന അല്ലെ, നമുക്ക് നമ്മളെ മാനിച്ചാലോ അപമാനിച്ചാലോ ഒക്കെ ശീതോഷ്ണോ സുഖോ ദുഃഖോ എല്ലാറ്റിലും സമചിത്തനായി നിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെ, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളൊക്കെ ഒരേ വിധം കഴിയുന്നുണ്ട്. അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്ത അല്ലെ, അതാണ് വളരെ പ്രധാനപ്പെട്ടത് അല്ലെ. അസത്സംഗം മറ്റുള്ള നമ്മളെ മോശം രീതിയിലാക്കുന്ന അങ്ങനെയുള്ള ആ കൂട്ടുകെട്ടുകളൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക അല്ലെ. നല്ല സംഘത്തിൽ നിന്ന് നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ പഠിക്കാൻ സാധിക്കും അല്ലെ. അസത്സംഗത്തിൽ നിന്നാണ് നമ്മളെ മോശം കാര്യങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ അങ്ങനെയുള്ള അസത്സംഗത്തിനൊക്കെ വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. അങ്ങനെ മുക്തനും മൗനി ജ്ഞാനത്തിൽ വെച്ചവനും സദാ സംതൃപ്തനായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച്. ഗാർഹിക ബോധം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വീടൊക്കെ വിട്ടു പോവലല്ല, ആ എൻ്റെ വീട് എൻ്റെ വീടാണ് എല്ലാം എന്നുള്ള ആ ചിന്ത അത് വിടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഗൃഹമേദിയും ഗൃഹസ്ഥ ആശ്രമയുണ്ട്. ഗൃഹസ്ഥ ആശ്രമം എന്ന് പറഞ്ഞാൽ ഗൃഹം തന്നെ ഒരു ആശ്രമമായിട്ട് കണ്ടിട്ട് ഭഗവാന്റെ ആ ക്ഷേത്രം പോലെ ആ ഗൃഹം തന്നെ അവിടെ ദിവസവും ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കുക, ഭഗവാനെ ആരതി ഒക്കെ സമർപ്പിക്കുക, അങ്ങനെ എല്ലാം ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അങ്ങനെയുള്ള എല്ലാം ചെയ്തുകൊണ്ട് ഗൃഹസ്ഥനായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഗൃഹസ്ഥാശ്രമി. എല്ലാം ഗൃഹസ്ഥനായിട്ട് ജീവിക്കും കുടുംബമായിട്ട്, അതിൻ്റെ കൂടെ ഭഗവാനെ ഭഗവാന് വേണ്ടുന്ന കാര്യങ്ങളും ഒക്കെ ചെയ്യും, ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യും. അതാണ് ഗൃഹസ്ഥ ആശ്രമി. ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ ആ വെറും ഗാർഹിക ബോധം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് അത് മാത്രമാണ് വളരെ പ്രധാനം എന്ന് ആലോചിച്ചുകൊണ്ട് കഴിയുന്നവരെയാണ് ഗൃഹമേദി എന്ന് പറയുന്നത്. അതല്ല, ഗൃഹസ്ഥ ആശ്രമിയായിട്ട് ജീവിക്കാൻ തന്നെയാണ്. അല്ലാതെ ഗാർഹിക ബോധം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വീട് ഉപയോഗിക്കാൻ വേണ്ടിയില്ല, ആ ബോധം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട് അതാണ് എല്ലാം എന്ന് ഉള്ള ആ ചിന്ത മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പൊ നമ്മൾ മുന്നേ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, എം വാപി സ്മരൻ ഭാവം അല്ലെ ത്യജിക്കുന്നത്. അപ്പോൾ നമ്മൾ അവസാന നിമിഷം എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് അതായി തീരുന്നത് നമ്മൾ മുന്നേ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ നമ്മൾ വലിയ വീടൊക്കെ എടുത്തിട്ട് അതിനെ കുറിച്ച് മാത്രം ചിന്തയായി കഴിഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ എന്തെങ്കിലും ആയിട്ട് ജനിക്കും അല്ലെ. അപ്പൊ അത് പാടില്ല എന്ന് ഭഗവാനോട് പറയുന്നു. ഭഗവാന്റേതാണ് ആ വീടെന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലെ. നമ്മൾ പുതിയൊരു വീടൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കേണ്ടത്, ഇതൊരു ഭഗവാന് വേണ്ടിയിട്ട് ഒരു വീട് എടുക്കുന്നല്ലേ, അതിലൊരു പൂജാറൂം ഭഗവാന് വേണ്ടി ഉണ്ടാക്കുക അല്ലെ. അപ്പൊ അങ്ങനെ വീടെടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും വേഗം നടത്തി തരും. അല്ലാണ്ട് എൻ്റെ വീട് പെട്ടെന്ന് ആകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വേഗത്തിലൊന്നും ആവില്ല. എന്നാൽ ഭഗവാന് വേണ്ടിയിട്ട് ഒരു വീട് നമ്മൾ എടുക്കുന്നു എന്ന് ആഗ്രഹിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ വേഗത്തിലാവും. എന്നിട്ട് നമ്മൾ എന്താ വേണ്ടത്, അതവിടെ ഭഗവാനായിട്ടൊരു പൂജാ റൂം ഉണ്ടാക്കുക അല്ലെ, അതിൽ ഭഗവാന് ആരതിയൊക്കെ ചെയ്യുക, ഭഗവാന്റെ നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുക അല്ലെ. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ വേണ്ടുന്നത് ഗൃഹസ്ഥാശ്രമിയായിട്ട്. ഭക്തൻ, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാനോട് പറയുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം അല്ലെ, ഈ പിക്ചറിൽ ആരാണ്? അംബരീഷ് മഹാരാജാവ് അല്ലെ. അംബരീഷ് മഹാരാജാവ് തൻ്റെ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളതായിരുന്നു. എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഭഗവാന് വേണ്ടി മാത്രമായിരുന്നു. അങ്ങനെ അദ്ദേഹം
ഒരിക്കൽ ഏകാദശി വ്രതം എടുക്കുകയുണ്ടായി. എല്ലാ ഏകാദശിയും അദ്ദേഹം എടുക്കും. ഏകാദശി വ്രതം എടുത്തിട്ട് പിറ്റേ ദിവസം ദ്വാദശി ദിവസം പാരണ വീടുന്ന സമയത്ത് അവിടെ ദുർവാസ മുനി വരികയുണ്ടായി. ദുർവാസ മുനി വന്നിട്ട് അദ്ദേഹത്തെ സ്വീകരിച്ചു. അപ്പോഴേ അദ്ദേഹം പറഞ്ഞു, ഞാനും പാരണ വീടാൻ കൂടുന്നുണ്ട്, ഞാൻ കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ആ യമുനയിലേക്ക് കുളിക്കാൻ പോയി. അങ്ങനെ കുളിക്കാൻ പോയിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടും ആ ദുർവാസ മുനി വരുന്നുണ്ടായിരുന്നില്ല. അപ്പോഴും എന്താണ് അംബരീഷ് മഹാരാജാവിനോട് കൊട്ടാരത്തിലുള്ള പണ്ഡിതന്മാരെ, അവരൊക്കെ ഉപദേശകന്മാരൊക്കെ പറഞ്ഞു, നിങ്ങൾ 3 തുള്ളി ജലം കുടിച്ചിട്ട് പാരണ വീട്ടിക്കോളൂ എന്ന് പറഞ്ഞു. ദുർവാസ വരുന്നില്ലല്ലോ, നിങ്ങൾ പാരണ വീട്ടിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്താണ്, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് ബ്രേക്കായി, എന്നാൽ വേറൊന്നും കഴിക്കുന്നുമില്ല അല്ലെ, അന്നും നിർജ്ജലം എടുത്തിട്ടാണ് ഇങ്ങനെ വ്രതം എടുക്കുന്നത്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 3 തുള്ളി വെള്ളം കുടിക്കുകയുണ്ടായി. അപ്പോൾ ഇത് ആ നദിയിൽ കുളിക്കുകയായിരുന്ന ആ ദുർവാസ മുനിക്ക് മനസ്സിലായി, എന്നെ കൂട്ടാതെ അംബരീഷ് പാരണ വീട്ടിയിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം അത്രയും വലിയ തപസ്യാണ് അല്ലെ, അദ്ദേഹത്തിന് എല്ലാ കഴിവുകളും ഉണ്ട്, അത്രയും തപസ്യാണ്. എന്നാലേ അദ്ദേഹത്തിന് ചെറിയൊരു രീതിയിൽ അഹങ്കാരമുണ്ടായി. ഞാൻ വലിയ ആ തപസ്യാണ്, ഇദ്ദേഹം ഒരു സാധാരണ ഒരു ഒരു ക്ഷത്രിയനാണ് അല്ലെ, രാജാവ് ക്ഷത്രിയനാണ്, അങ്ങനെയുള്ള ഒരു ചിന്താഗതി ഉണ്ടായി. അപ്പോൾ അങ്ങനെ കോപത്തോടെ അവിടെ വരികയുണ്ടായി. എന്നെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അംബരീഷിന്റെ അടുത്ത് ഇങ്ങനെ ശകാരിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ദേഷ്യം പിടിച്ചിട്ട് അദ്ദേഹത്തിന്റെ ജട പിടിച്ച് നിലത്തേക്ക് അടിച്ചിട്ട് അതിൽ നിന്ന് ഒരു ഭീകര സത്വത്തെ സൃഷ്ടിക്കുകയുണ്ടായി. നിങ്ങൾക്ക് കാണാം, തീ തുപ്പുന്ന ഒരു ഭീകര സത്വം, അത് അംബരീഷിന്റെ നേരെ തീ തുപ്പുകയുണ്ടായി. എന്നാൽ അംബരീഷ് ഭഗവാന്റെ തിരുനാമം ജപിച്ച് വേറൊന്നും ചെയ്തില്ല, തിരിച്ചൊന്നും ആ ദുർവാസ മുനിയോടും പറഞ്ഞില്ല. അങ്ങനെ ഭഗവാന്റെ തിരുനാമം ജപിച്ചപ്പോഴേ ആ ഭഗവാന്റെ സുദർശന ചക്രം ആ ഭഗവാന്റെ കയ്യിൽ നിന്നും വരികയുണ്ടായി. ഭക്തന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ, ഗദയും സുദർശനവും ഭക്തന്മാർക്ക് അനുഗ്രഹം നൽകാൻ വേണ്ടിയിട്ടാണ് താമരയും ശംഖു അല്ലെ. അപ്പോൾ ആ ഭഗവാന്റെ കയ്യിലുള്ള സുദർശനം വരികയുണ്ടായി ആ അംബരീഷ് മഹാരാജാവിനെ സംരക്ഷിക്കാനായിട്ട്. അങ്ങനെ ആ ഭീകര സത്വത്തെ ഇല്ലാതാക്കി ആ സുദർശനം. പിന്നീട് ആ സുദർശനം ആരുടെ നേരെ തിരിഞ്ഞത്? ആ ദുർവാസ മുനിയുടെ പിന്നാലെ കൂടി. ആ ദുർവാസ മുനിയെ ഇല്ലാതാക്കാനായിട്ട് സുദർശനം ദുർവാസ മുനിയുടെ പിന്നാലെ തന്നെ വരികയുണ്ടായി. അങ്ങനെ ദുർവാസ മുനി എല്ലായിടത്തേക്കും ഓടാൻ ആരംഭിച്ചു. ആദ്യം ബ്രഹ്മാവിന്റെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞിട്ട് ബ്രഹ്മാവ് പറഞ്ഞു, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് ഭഗവാന്റെ സുദർശനമാണ്, ഇതിനെ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. പിന്നീട് ശിവന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി. ശിവനും പറഞ്ഞു, ഇത് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, എന്റേതല്ല ഈ സുദർശനം എന്ന് പറയുകയുണ്ടായി. പിന്നീട് വിഷ്ണുവിന്റെ അടുത്ത് പോവുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ അവിടെ അങ്ങനെ എല്ലാം അറിയാം അല്ലെ, ഭഗവാന്റെ ഭക്തനെ വേദനിപ്പിക്കുന്നതൊക്കെ ഭഗവാൻ അറിയാൻ സാധിക്കും അല്ലെ. അപ്പോൾ ആ ഭഗവാൻ അങ്ങനെ അവിടെ അനങ്ങാതെ നിന്നു. അപ്പോൾ പറഞ്ഞു, എന്നെ രക്ഷിക്കൂ, ഈ സുദർശനത്തിൽ നിന്ന് രക്ഷിക്കൂ, നിങ്ങൾ ഒരു ഹൃദയമില്ലാത്ത ആളെ പോലെ പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാനെ കുറെ പറയുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ ഹൃദയമില്ലാത്തവൻ തന്നെയാണ്, എൻ്റെ ഹൃദയം ഭക്തന്മാരുടെ കയ്യിലാണ്, എൻ്റെ ഹൃദയം അംബരീഷിന്റെ കയ്യിലാണ് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ നിനക്ക് സുദർശനത്തിൽ നിന്ന് രക്ഷ നേടണ്ടെങ്കിൽ നീ അംബരീഷിന്റെ പാദങ്ങളിൽ പോയിട്ട് മാപ്പ് പറയണം എന്ന് പറയും. എൻ്റെ പെർമിഷനോട് കൂടിയിട്ടല്ല സുദർശനം ഇവിടെ നിന്ന് പോയിട്ടുള്ളത്, അപ്പോൾ എനിക്ക് അതിനെ തടയാനുമാവില്ല. ആ ഭക്തനെ സംരക്ഷിക്കാനായിട്ട് സുദർശനം തനിയെ പോയിട്ടുള്ളതാണ്. അപ്പോൾ നീ ആ സുദർശനത്തിനോട് രക്ഷ നേടണ്ടെങ്കിൽ ആ ഭക്തന്റെ പാദങ്ങളിൽ പോയിട്ട് മാപ്പ് പറയണം എന്ന് പറയും. ആ വൈഷ്ണവന്റെ പാദങ്ങളിൽ മാപ്പ് പറയണം, എങ്കിൽ മാത്രമേ നിനക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആ ദുർവാസ തിരിച്ച് ആ അംബരീഷ് മഹാരാജാവിന്റെ കാലുകളിൽ പോയിട്ട് മാപ്പ് പറയും. അപ്പൊ അംബരീഷ് മഹാരാജാവും അപ്പൊ തന്നെ അദ്ദേഹത്തെ പിടിച്ച് എഴുന്നേൽപ്പിക്കും. മഹാമുനിയാണല്ലേ ഇദ്ദേഹം, അത്രയും വലിയ തപസ്യാണല്ലേ ഇദ്ദേഹം, എൻ്റെ പാദങ്ങളിൽ പിടിക്കുകയോ ഒരിക്കലും അരുത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ അവിടെ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കും. അങ്ങനെ ആ സുദർശനത്തിനെ പ്രണമിച്ചുകൊണ്ട്, ആ സുദർശനത്തിന് പ്രാർത്ഥന അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഈ ദുർവാസ മുനിയോട് ക്ഷമിക്കാനായിട്ട് പറയും. അദ്ദേഹത്തിനെ വെറുതെ വിടാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്രാർത്ഥിക്കുകയുണ്ടായി. അങ്ങനെ ആ സുദർശനം തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോവുകയുണ്ടായി. അപ്പോൾ ആ ഭഗവാൻ തന്നെ ആ സുദർശനത്തിനെ അങ്ങനെ അയക്കുകയുണ്ടായി അല്ലെ. ആ ഭക്തനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അത്രയും അദ്ദേഹം ഒന്നും തിരിച്ച് പ്രതികരിച്ചില്ല അല്ലെ. എന്നാലേ ഭഗവാനെ സംരക്ഷിക്കാൻ ആ സമയം അല്ലെ, അവശ്യ രക്ഷതേ കൃഷ്ണ എന്ന് പറയുന്നത്, ഭഗവാൻ നമ്മളെ
ആ സമയം നമ്മളെ രക്ഷപ്പെടുത്താൻ ഭഗവാൻ തീർച്ചയായിട്ടും ഉണ്ടാവും, നമുക്ക് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ. അങ്ങനെ ദുർവാസ മുനിയുടെ അഹങ്കാരമൊക്കെ ശമിച്ചു. അപ്പോൾ അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് പറയുന്നത് എന്താണ്? അംബരീഷ് മഹാരാജാവ് എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ച് ചെയ്യുകയായിരുന്നു. അപ്പൊ ഏകാദശി വ്രതം എടുത്തത് അദ്ദേഹം എല്ലാവർക്കും, പ്രജകൾക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ കൊട്ടാരത്തിലുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചത്. എന്താണ്? ഏകാദശി നമ്മൾ കൃത്യമായിട്ട് ബ്രേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, ആ പാരണ വീട്ടിയിട്ടില്ലെങ്കിൽ എന്താണ്? അത് ഏകാദശി എടുത്തത് കൊണ്ടുള്ള ഗുണം ഇല്ലാതാവും അല്ലെ? അപ്പോൾ എല്ലാവർക്കും, ഈ ലോകത്തിന് വേണ്ടിയിട്ട് തന്നെ, ആ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് അംബരീഷ് എടുത്തത് അല്ലെ? എന്താണ്? അഥവാ ദുർവാസ ശപിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് എന്നെ മാത്രം പേഴ്സണലായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എന്താണ് അങ്ങനെ പാരണ വീട്ടിയത് അല്ലെ? എന്നാല് ഭഗവാൻ അതൊക്കെ കണക്കിലെടുക്കുകയുണ്ടായി അല്ലെ? ഭഗവാൻ തന്നെ സംരക്ഷിക്കുകയുണ്ടായി. അപ്പൊ ആ അംബരീഷ് എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ട് ജീവിക്കുന്നതായിരുന്നു. അപ്പോൾ ആ ശ്രീമദ് ഭാഗവതത്തിൽ അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് പറയുന്നു, സവൈ മന കൃഷ്ണ പദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരോഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കദോദേ മുകുന്ദലിംഗാലയ ദർശനദൃശു തദ്ഭൃത്യഗാത്ര സ്പർശേംഗ സംഗം ഗ്രാണം ച തത്പാദ സരോജ സൗരഭം ശ്രീമത്തുളസ്യാരസനം തദർപ്പിതേ പാദോഹരേ ക്ഷേത്ര പദാനുസർപ്പണേ ശിരോ ഋഷികേശ പദാഭിവന്ദനെ കാമം ച ദാസ്യേനതു കാമകാമ്യയാ യഥോത്തമ ശ്ലോകജനാശ്രയാരതി സവൈ മന കൃഷ്ണ പദാരവിന്ദയോ. അംബരീഷിന്റെ മനസ്സെപ്പോഴും ഭഗവാന്റെ പാദപത്മങ്ങളെ കുറിച്ച് മാത്രമായിരുന്നു ഓർത്തിരുന്നത്. പിന്നെയോ വാചാംസി വൈകുണ്ഠ ഗുണാന് പറഞ്ഞ ആ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ നാവ് ഉപയോഗിച്ചത്, ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ. അപ്പോ പിന്നെയോ കരോ ഹരേ ക്ഷേത്രം, എന്താണ്? ഭഗവാന്റെ ക്ഷേത്രങ്ങൾ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് തൻ്റെ കൈകൾ ഉപയോഗിച്ചു. ഭഗവാന് പൂജകൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ നിവേദ്യങ്ങൾ ഉണ്ടാക്കാൻ, അതിനൊക്കെ തൻ്റെ കൈകൾ ഉപയോഗിച്ചു. പിന്നെ ആ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ചെവികൾ ഉപയോഗിച്ചു. ഭഗവാനെ കുറിച്ചും എന്താണ് ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കാൻ വേണ്ടിയിട്ട് അതിനൊക്കെ തൻ്റെ ചെവികൾ ഉപയോഗിച്ചു, ഭഗവാന്റെ ആ സത്കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുകുന്ദലിംഗാലയ ദർശനത്തിൽ തൻ്റെ കണ്ണുകൾ ഭഗവാന്റെ ആ രൂപം ദർശിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു. ഭഗവാന്റെ ആ ദിവ്യധാമുകളായിട്ടുള്ള വൃന്ദാവനം, മായാപൂർ, ജഗന്നാഥപുരി അങ്ങനെയുള്ള ദിവ്യധാമുകൾ സന്ദർശിക്കുന്നതിന് കാണുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഭഗവാനെ കാണുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. പിന്നെയോ അദ്ദേഹത്തിന്റെ ശരീരം അത് ഭക്തന്മാരെ സ്പർശിക്കുന്നതിന് അതിനൊക്കെ വേണ്ടി ഉപയോഗിച്ചു, ആലിംഗനം ചെയ്യുന്നതിനൊക്കെ. പിന്നെ പറയുന്നു ഗ്രാണം ച തത്പാദ സരോജ സ്വരൂപ, ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള ആ താമരപ്പൂവില്ലേ അത് വാസനിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ മൂക്ക് ഉപയോഗിച്ചു. പിന്നെയോ ശ്രീമത് തുളസ്യ രസനന്ദ ദർപ്പിത, ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ട് ആ തുളസി രുചിക്കുന്നതിന് വേണ്ടിയിട്ട് തൻ്റെ എന്താണ് നാവ് ഉപയോഗിച്ചു. ഭഗവത് പ്രസാദം കഴിക്കുന്നതിന് ഉപയോഗിച്ചു. പിന്നെ പറയുന്നത് എന്താണ്? ആ കാലുകൾ ഭഗവാന്റെ ക്ഷേത്രം പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടിയിട്ട്, തുളസിയെ പരിക്രമം ചെയ്യാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ ദിവ്യധാമുകളായിട്ടുള്ള ജഗന്നാഥപുരി, മായാപൂർ, വൃന്ദാവനം പോലുള്ള ആ ഭഗവാന്റെ ധാമുകളൊക്കെ സന്ദർശിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് തൻ്റെ കാലുകൾ ഉപയോഗിച്ചു. ശിരോ ഋഷികേശ പദാഭിവന്ദനം, ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ശിരസ് എപ്പോഴും ഉപയോഗിച്ചു. പിന്നെയോ തൻ്റെ ആഗ്രഹങ്ങളൊക്കെ എന്താണ്? ആ ഭഗവാന്റെ ആഗ്രഹങ്ങളാക്കി മാറ്റി, ഭക്തി സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങളാക്കി മാറ്റി. തൻ്റെതായിട്ട് യാതൊരു ആഗ്രഹവുമില്ലാത്ത എല്ലാം ഭഗവാനെ സംതൃപ്തി ആക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങളായിരുന്നു ഉള്ളിലുണ്ടായിരുന്നത്. അങ്ങനെ എന്താണ്? ആ മഹാഭക്തന്മാരുടെ, ഭക്തപ്രഹ്ലാദൻ അങ്ങനെയുള്ള മഹാഭക്തന്മാരുടെ ഒക്കെ കാലടികൾ പിന്തുടർന്നുകൊണ്ടിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്തിരുന്നു. അങ്ങനെയുള്ള എന്താണ് മഹാനാണ്, ഭഗവാന് പ്രിയപ്പെട്ട ഭക്തനാണ് അംബരീഷ് മഹാരാജാവ്. ഏതു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിപാസതേ ശ്രദ്ധദാനാമത്പരമാ ഭക്തസ്തേ അതീവ മേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇപ്പൊ ഭഗവാനിവിടെ പറയുന്ന അല്ലെ, ഭക്തിയുത സേവന മാർഗം എന്താണ്? നാശരഹിതമാണ്, അതൊരിക്കലും നശിക്കില്ല അല്ലെ. നമ്മൾ ഭൗതികമായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ ശരീരമില്ലാതാവുന്നതിനോടെ നശിക്കും അല്ലെ. എന്നാൽ ഈ ഭക്തിയുത സേവനം ഒരിക്കലും നശിക്കില്ല അല്ലെ. നമ്മൾ എന്തൊക്കെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ടുണ്ടോ അത്
നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തും. നമ്മൾ പഠിച്ചു അല്ലെ, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ഭക്തിയുടെ സേവനങ്ങൾ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് ഭഗവാൻ പറയുന്നല്ലേ. നമ്മളൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുക, ഭഗവാൻ എന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ സമർപ്പിക്കുക അല്ലെ. ഒരു ഇലയോ പൂവോ അല്ലെ, അല്പം ജലമോ പഴമോ എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ സമർപ്പിക്കുക. അപ്പോൾ ഭഗവാനോട് പറയുന്നു, അങ്ങനെ ഈ നാശരഹിതമായ ഭക്തി സേവന മാർഗം പിന്തുടർന്ന് ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് പറയുന്നത് അല്ലെ. നമുക്കൊരു യഥാർത്ഥ ലക്ഷ്യമുണ്ട് അല്ലെ. എന്താണ്? നമുക്ക് ഈ ഭഗവത് ധാമിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം അല്ലെ. ഭക്തി സേവനങ്ങൾ ചെയ്യുക, അതാണ് യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം അല്ലെ. മറ്റുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കും അല്ലെ. എന്താണ് ഭഗവാൻ പറയുന്നത്? മുക്തി പോലും ഈ ഭക്തിയുടെ എന്താണ് ഭക്തിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മുക്തി പോലും പ്രധാനപ്പെട്ടതല്ല. ഒരു ഭക്തന്റെ മുന്നിൽ മുക്തി എന്താണ്? അവിടെ സ്വയം ദാസനായിട്ട് വരുന്ന പറയാം. നമ്മൾ ഭക്തി ചെയ്യുകയാണെങ്കിൽ മുക്തി അതിന്റെ കൂടെ തന്നെ വരുന്നത്, അതിനായിട്ട് നമ്മൾ പ്രയത്നിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പൊ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നത് എന്താണ്? നമ്മൾ നേരത്തെ പഠിച്ചല്ലേ, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാണ് ഇടുന്നത്, നമ്മൾ പരിശീലിക്കുന്നതാ. അത് നമ്മൾ തിരിച്ച് ഭഗവത് ധാമിൽ പോയിട്ടും അങ്ങനെ ഈ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുക അല്ലെ, അതാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഭക്തന്മാര് ഭഗവാന് പ്രിയപ്പെട്ടവരാണെന്ന് ഇവിടെ പറയുന്നു. അപ്പോൾ ഇവിടെ കാണാം അല്ലെ, സൂർദാസ്, അദ്ദേഹത്തിന് കണ്ണ് കാണില്ല, സൂർദാസിന് കണ്ണ് കാണില്ല, എന്നാൽ ഭഗവാന്റെ കീർത്തനങ്ങൾ അതിമനോഹരമായിട്ട് പാടുമായിരുന്നു. സൂർ എന്ന് പറഞ്ഞാൽ തന്നെ അന്ധൻ എന്നാണ് അർത്ഥം. അപ്പോൾ അദ്ദേഹം കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെ ആ മാതാപിതാക്കൾ തന്നെ അദ്ദേഹത്തിന് അന്ധനായതുകൊണ്ട് തന്നെ അവർ അവഗണിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ എന്താണ് സഹോദരങ്ങൾക്കൊക്കെ എന്താണ് വിശേഷ ദിവസങ്ങളിലൊക്കെ നല്ല ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ അദ്ദേഹത്തിന് വാങ്ങിക്കില്ലായിരുന്നു. അപ്പോൾ അത് അദ്ദേഹം കേൾക്കാനിടയായി. എന്താണ്? അവന് കണ്ണ് കാണില്ല, അവൻ എന്തിനാണ് നല്ല ഡ്രസ്സ് ഇട്ടാലും മോശം ഡ്രസ്സ് ഇട്ടാലും ഒന്നും അവന് കണ്ണ് കാണില്ലല്ലോ എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഇത് കേൾക്കുകയുണ്ടായി. അങ്ങനെ ആ സൂർദാസ് സങ്കീർത്തനം ചെയ്തിട്ട് അതുവഴിയൊക്കെ അന്ന് കാലങ്ങളിലൊക്കെ വൈഷ്ണവന്മാരൊക്കെ പോയിരുന്നു, കുറെ ആൾക്കാരൊക്കെ സങ്കീർത്തനം ചെയ്തു പോകുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ അത് എപ്പോഴും കേട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ നിന്നും ഇതൊക്കെ മടുത്തിട്ട് അദ്ദേഹം അവരുടെ കൂടെ സങ്കീർത്തനത്തിന്റെ കൂടെ പോവുകയുണ്ടായി. അല്ലെ, ആ സങ്കീർത്തനത്തിന്റെ അവരും എന്താണ്, അദ്ദേഹത്തിന് കണ്ണൊന്നും കാണില്ല അല്ലെ. അദ്ദേഹം നമുക്കൊരു ബാധ്യതയാവില്ലെന്ന് വിചാരിച്ചിട്ട് അവരും എന്താണ് അദ്ദേഹത്തിനെ കൂട്ടാതെ അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ഒറ്റപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ഒറ്റയ്ക്ക് ഭഗവാനെ അന്വേഷിച്ചുള്ള ആ യാത്ര തുടർന്നു. അങ്ങനെ അദ്ദേഹം വൃന്ദാവനത്തിൽ എത്തുകയുണ്ടായി. വൃന്ദാവനത്തിൽ ഭഗവാനെ കുറിച്ച് ധാരാളം കീർത്തനങ്ങളൊക്കെ പാടിക്കൊണ്ട് എപ്പോഴും നടക്കുമായിരുന്നു. അവിടെയുള്ള ക്ഷേത്രങ്ങളിൽ ഭഗവാനെ സന്ദർശിക്കുമായിരുന്നു. അപ്പോൾ ആളുകൾ ചോദിക്കും, നിങ്ങൾക്ക് കണ്ണ് കാണില്ലല്ലോ, നിങ്ങൾ എന്തിനാണ് ഇവിടെ ക്ഷേത്രത്തിൽ വരുന്നത് എന്ന് പറയും. അപ്പൊ അദ്ദേഹം പറയും, എനിക്ക് കണ്ണ് കാണില്ല, എന്നാൽ ഭഗവാന് കണ്ണ് കാണാം, ഭഗവാൻ എന്നെ കാണാൻ സാധിക്കും, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് എന്ന്. അദ്ദേഹം എപ്പോഴും എന്താണ് ഭഗവാനെ ഉള്ളിൽ ആ ഭഗവാന്റെ രൂപം എപ്പോഴും ദർശിച്ചിരുന്നു. ഭഗവാൻ ഏതേത് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഇന്ന് ഏത് തരത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്, ഏത് നിറത്തിലുള്ളതാണ് എന്നൊക്കെ അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ആ തലേ ദിവസം തന്നെ ഭഗവാൻ വന്നിട്ട് ആ ദർശനം നൽകും. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ പ്രിയ ഭക്തനായിരുന്നു. അപ്പം ഭഗവാന് ഒരിക്കലും എന്താണ് ഭഗവാനെ കാണാനായിട്ട് ആഗ്രഹിച്ചു. ഭഗവാന്റെ ആ എന്താണ് ആഗ്രഹിച്ചു, ഭഗവാൻ അടുത്ത് വേണം. അങ്ങനെ കീർത്തനങ്ങൾ ചെയ്ത് ഭഗവാനെ അവിടെ വരികയുണ്ടായി അദ്ദേഹത്തിന്റെ കൺമുന്നിൽ. അങ്ങനെ അദ്ദേഹത്തിന് ദർശനം നൽകിയുണ്ടായി. അദ്ദേഹത്തിന് ആ കാഴ്ച ലഭിച്ചു. അങ്ങനെ ഭഗവാനെ കണ്ടു. ഭഗവാനെ കണ്ടപ്പോൾ അദ്ദേഹത്തിനോട് ഇനി എന്താണ് വേണ്ടത്, ആഗ്രഹങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേറൊന്നും വേണ്ട, ഈ ഭഗവാനെ കണ്ട ഈ കണ്ണുകൊണ്ട് എനിക്ക് മറ്റൊന്നും എനിക്ക് കാണണ്ട, എനിക്ക് ഈ ഭഗവാനെ കണ്ട അത് മാത്രം മതി, എനിക്ക് പഴയ പോലെ തന്നെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ പഴയ പോലെ തന്നെ ആവും. എന്താണ് ആ ഭഗവാൻ ദർശനം എടുത്ത് ഭഗവാന്റെ ആ രൂപം കണ്ട് ഇനി ഭൗതികമായിട്ടുള്ള യാതൊരു വസ്തുക്കളും എനിക്ക് കാണണ്ട എന്ന് പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം എപ്പോഴും ഭഗവാനെ കൊണ്ട് കീർത്തിക്കുകയുണ്ടായി. അങ്ങനെ ഭഗവാനെ കെട്ടിപ്പിടിക്കാനായിട്ട് അദ്ദേഹം അടുത്തു പോവുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, നീ വലിയ ശക്തിശാലിയാണ്, നീ എന്താണ് ചെറുവിരൽ കൊണ്ട്, ഇടത് കൈയുടെ ചെറുവിരൽ കൊണ്ട് ഗോവർദ്ധന പർവ്വതത്തെ എടുത്തു ഉയർത്തിയിട്ടുണ്ട് അല്ലെ, ആ കാളിയന്റെ മുകളെ ആ വിഷസർപ്പമായ കാളിയന്റെ മേലെ നൃത്തമാടിയിട്ടുണ്ട്. അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ നിനക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ നിസാരനായ എന്നെ തള്ളി മാറ്റിയിട്ട് ഓടുന്നത് അത്ര വലിയ എന്താണ് കഴിവൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് പറയുകയുണ്ടായി. എന്നാൽ ഞാൻ നിന്നെ ഇവിടെ ബന്ധിച്ചിരിക്കുകയാണ്, എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഭക്തിയാകുന്ന ആ പാശം കൊണ്ട് കെട്ടിയിരിക്കുക, അത് പൊട്ടിച്ചിട്ട് നിനക്ക് ഒരിക്കലും ഓടാൻ സാധിക്കില്ല എന്ന് ഭഗവാനോട് പറയുകയുണ്ടായി. അപ്പോൾ എന്താണ് ആ
ഭഗവാനെ അദ്ദേഹം എപ്പോഴും ഹൃദയത്തിലുണ്ടായിരുന്നു അല്ലെ. ഭഗവാൻ എപ്പോഴും അദ്ദേഹം കണ്ടിരുന്നു. കാഴ്ച ഈ ഭൗതികമായിട്ടുള്ള കാഴ്ചയല്ലാതെ അതാണ് എന്താണ് ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നത്, പ്രേമാഞ്ചന ചുരിത ഭക്തി വിലോചനേന സന്തസദൈവ ഹൃദയേഷു വിലോകയന്തി എം ശ്യാമസുന്ദരം അചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷൻ തമഹമ്മൻ. നമ്മുടെ പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾ കൊണ്ട്, ആ ഭക്തിയാകുന്ന ആ കണ്ണുകൾ കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഭഗവാനെ കാണാൻ സാധിക്കും അല്ലെ. എം ശ്യാമസുന്ദരം അചിന്യ ഗുണസ്വരൂപം ആണ്. എല്ലാവരും ഭക്തന്മാരുടെ ഉള്ളിലൊക്കെ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വസിക്കുന്നല്ലേ. അപ്പൊ ആ സൂർദാസിന്റെ ഹൃദയത്തിലും ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എപ്പോഴും കാണാൻ സാധിച്ചിരുന്നു. അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ആ കാഴ്ചയില്ല, കണ്ണ് കാണില്ല അല്ലെ, എന്നാലും ഭഗവാനെ എപ്പോഴും കാണാൻ സാധിച്ചു അല്ലെ. നമ്മളെന്നാലും ഈ ഭഗവത്ഗീതയിലെ വേറൊരു കഥാപാത്രത്തെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ധൃതരാഷ്ട്ര. അദ്ദേഹത്തിന് കാഴ്ചയില്ല, അകത്തും കാഴ്ചയില്ല, എന്താണ് സ്പിരിച്വലായിട്ടും അന്ധനാണ് അല്ലെ. അദ്ദേഹത്തിന് എന്താണ് ഈ ഭഗവത്ഗീതയൊക്കെ കേട്ടിട്ട് അവസാനം സഞ്ജയന അതൊക്കെ കേട്ടിട്ട് വളരെ ആനന്ദഭരിതനായി. എന്നാൽ ധൃതരാഷ്ട്രക്ക് ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അതിലൊരു മാറ്റവും വന്നില്ല അല്ലെ. നലിയുടെ സൂർദാസിന് കണ്ണ് കാണില്ല, എന്നാൽ ഭഗവാനെ എപ്പോഴും ഉള്ളിൽ കാണാൻ സാധിച്ചിരുന്നു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് സൂർദാസ്. അപ്പൊ അങ്ങനെയുള്ള അനേകം ഭക്തന്മാരുണ്ട്. അവരുടെ കൂടെയൊക്കെ ഭഗവാൻ എപ്പോഴും ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മുടെ മാംഗ്ലൂരുവിന്റെ ആ പുതിയ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. ഇതാണ് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ്, രാധാകൃഷ്ണന്മാര്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം സ്ഥലം. ഇതാണ് സ്ഥലം, മംഗലാപുരത്ത്. മിനി മാതാജി കാണാലോ? ഹരേ കൃഷ്ണ മാതാജി കാണാൻ പറ്റുന്നില്ല സ്ക്രീന്? ഹരേ കൃഷ്ണ ദിവ്യ മാതാജി കാണാലോ? ഹരേ കൃഷ്ണ മാതാജി കാണാലോ? സ്ക്രീൻ കാണാലോ? ഹരേ കൃഷ്ണ പ്രഭുജി കാണാം. ഓക്കെ ഹരേ കൃഷ്ണ. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിന്റെ സ്ഥലം. ഇത് 1.5 ഏക്കർ സ്ഥലം അത് എന്താണ് ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ലഭിച്ചിട്ടുണ്ട്. ആ മംഗലാപുരത്ത് തന്നെ എന്താണ് ഉടുപ്പിയിലൊക്കെ പോകുന്ന വഴിയിലാണ്. അവിടെ എന്താണ് അവിടെ നിന്നും എന്താണ് വീടുകളും മറ്റുള്ളതിൽ നിന്നൊക്കെ റോഡിൽ നിന്നൊക്കെ ഉയർന്നിട്ട് ഒരു വലിയ സ്ഥലമാണ്. അവര് നമ്മളെന്താണ് കാണുമ്പോൾ ഒരു എന്താണ് നമ്മൾ ഗോവർദ്ധനത്തിനൊക്കെ കാണുന്ന പോലെ തോന്നും. എന്താണ് അത്രയും ഉയർന്ന സ്ഥലത്തിലുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രം എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അതിനുള്ള പ്ലാനൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു മനോഹരമായിട്ട് ഒരു ക്ഷേത്രം വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ എന്താണ് മൂകാംബിക ഒക്കെ പോകും അല്ലേ. അപ്പോൾ മൂകാംബിക ഒക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ താമസിക്കാം. അവിടെ ഗസ്റ്റ് ഹൗസ് ഉണ്ടാവും. അവിടെ അവിടെ അടുത്ത് തന്നെ ഉടുപ്പി ക്ഷേത്രമുണ്ട്. അവിടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇവിടെ കാണാം നാമനിഷ്ഠദാസ്, നമ്മളെ ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭുജി, വൈസ് പ്രസിഡന്റ് ശ്രീവാസാങ്കൻ പ്രഭു, അങ്ങനെയുള്ള ഭഗവത്ഗീത എടുക്കുന്ന ടീച്ചേഴ്സ്മാരുണ്ട്. അവരൊക്കെ ഉണ്ട്, കുറേ ആൾക്കാർ. അപ്പോൾ ഈ സ്ഥലമാണ്, നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ കുറേ സേവനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ചെയ്യാം. നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് എന്താണ് നിങ്ങളെ കൊണ്ട് സാധിക്കുക അത് ചെയ്യാം. ഒരു ബ്രിക്ക് 1500 രൂപ വരിക, അങ്ങനെ 2, അങ്ങനെ 3, അങ്ങനെ എത്രയാണ് നിങ്ങൾക്ക് സാധിക്കുന്നത് അത് ചെയ്യാം. നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളെ അച്ഛൻ്റെ അമ്മയുടെ പേരിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അവർക്ക് അതിൻ്റെ എല്ലാ കാരുണ്യം ലഭിക്കും. പിന്നെന്താണ്, 1 സ്ക്വയർ ഫീറ്റ് ഭഗവാന്റെ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് 5000 രൂപയാണ്. 2 സ്ക്വയർ ഫീറ്റ് 10. അങ്ങനെ നിങ്ങളെ കൊണ്ട് എത്രയാണോ സാധിക്കുന്നത് അത് നിങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യാം. പിന്നെന്താണ്, ലൈഫ് മെമ്പർഷിപ്പ് എടുക്കാം. നിങ്ങൾക്ക് അതിന് 35,000 രൂപയാണ് വരിക. അത് നിങ്ങൾക്ക് ശ്രീമദ് ഭാഗവതത്തിന്റെ ഒരു
സെറ്റ് കിട്ടും. 18 പുസ്തകങ്ങളുള്ള ഒരു സെറ്റ് കിട്ടും. 12 സ്കന്ധങ്ങളിലായിട്ട് 18 പുസ്തകങ്ങളുള്ള ഒരു സെറ്റ് കിട്ടും. പിന്നെ ശ്രീല പ്രഭുപാദരുടെ അനേകം പുസ്തകങ്ങൾ ലഭിക്കും. പിന്നെ അതിൻ്റെ കൂടെ എന്താണ്, നിങ്ങൾക്കൊരു ലൈഫ് മെമ്പർ കാർഡ് കിട്ടും. അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ലോകത്തിൽ എവിടെയുള്ള ഇസ്കോൺ ക്ഷേത്രങ്ങളിലും 3 ദിവസം താമസിക്കാം. സൗജന്യ താമസവും ഭക്ഷണവും പ്രസാദവും ഒക്കെ ലഭിക്കും. $35,555 വരുന്നത്. അതെന്താണ്, നിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടും 1 വർഷത്തിനുള്ളിൽ അടക്കാം. ഒരുമിച്ച് പൈസ ഒന്നും ഇല്ലാത്തവർക്ക് അത് പാർട്ടായിട്ട് ചെയ്യാം. പിന്നെ എന്താണ്, കുറച്ച് വലിയ വലിയ എമൗണ്ട് ആണ്. അത് സേവനങ്ങളൊക്കെ എന്താണ്, ആ ധർമ്മകർത്ത സേവ എന്ന് പറഞ്ഞിട്ട് 1 ലക്ഷോളം വരും. പിന്നെ അങ്ങനെ എന്താണ്, കുറച്ച് ഉയർന്നതാണ് ധർമാധികാരി എന്ന് പറഞ്ഞിട്ട് ഉണ്ട്, 2 lakh സംതിങ് വരും. അങ്ങനെ കുറച്ച് വലുതുമുണ്ട് ചെറുതുമുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് എന്താണോ സാധിക്കുന്നത് അത് പ്രകാരം നിങ്ങൾ ചെയ്യുക. എന്താണ് നിങ്ങളെ സ്വമനസ്സാലെ എന്താണോ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് അത് ചെയ്യാൻ സാധിക്കും. ചെറിയ മാസത്തിലുള്ള സേവയുണ്ട്, നിത്യ സേവയുണ്ട്, 1 ബ്രിക്ക് ചെയ്യാം, 1 സ്ക്വയർ ഫീറ്റ് ചെയ്യാം, അങ്ങനെ ലൈഫ് മെമ്പർഷിപ്പ് എടുക്കുക. അങ്ങനെ നിങ്ങളെ കൊണ്ട് എന്താണോ സാധിക്കുന്നത് അത് നിങ്ങൾ ചെയ്യുക. നിങ്ങളെ ആരും നിർബന്ധിച്ചിട്ട് ചെയ്യില്ല. നിങ്ങൾ സ്വമനസ്സാലെ നിങ്ങൾ ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും സേവനങ്ങൾ സമർപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ക്ലാസ്സൊക്കെ ഫ്രീ ആയിട്ട് ചെയ്യുന്നത്. ഇതിനൊക്കെ എന്താണ്, ആ ചില ആൾക്കാരൊക്കെ എന്താണ്, ഓരോരോ ആൾക്കാർ എന്താണ് ഫീസൊക്കെ വാങ്ങിയിട്ടൊക്കെ പഠിപ്പിക്കുന്നത്. നമ്മളെന്നാലേ ഒന്നും വാങ്ങിക്കുന്നില്ല അല്ലേ. അതൊക്കെ എന്താണ്, ആ ടെമ്പിൾ തന്നെയാണ് വഹിക്കുന്നത്. ഇതിൻ്റെയൊക്കെ എക്സ്പെൻസ് ഒക്കെ ടെമ്പിൾ തന്നെയാണ് വഹിക്കുന്നത്. അങ്ങനെ കുറേ സേവനങ്ങളൊക്കെ ചെയ്യുന്നു. എന്താണ്, കുറേ ആൾക്കാർക്കൊക്കെ എന്താണ് ഫ്രീ ആയിട്ട് ഭഗവത്ഗീതയൊക്കെ കൊടുക്കുന്നു, മറ്റുള്ള എന്താണ് അന്നദാനമൊക്കെ കൊടുക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ടെമ്പിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ എന്താണ് ആ സേവനത്തിനൊക്കെ എടുക്കും. നിങ്ങളെ ഈ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്താണ്, പിന്നെ ഇതൊക്കെ ക്ഷേത്രത്തിന് വേണ്ടിയിട്ടുള്ള ഇപ്പോഴുള്ള ആ ക്ഷേത്രത്തിൽ വേണ്ടുന്ന ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്താണ്, രാജ്ഭോഗ് ഭഗവാന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കാൻ 500, പിന്നെ നിത്യ സർവസേവ എന്ന് പറഞ്ഞിട്ട് 1000, പിന്നെ മറ്റുള്ള ഭഗവാന് ആരാധിക്കുക അതിനൊക്കെ വേണ്ടി 2000. അങ്ങനെ കുറേ സേവനങ്ങളുണ്ട്. 5000 റുപ്യ നൈവേദ്യ സേവ, പിന്നെ അലങ്കാരം, ഭഗവാന് പുഷ്പങ്ങളൊക്കെ ചാർത്തി അലങ്കാരങ്ങളൊക്കെ ആക്കാൻ 10,000. അങ്ങനെയുള്ള ചെറുതും വലുതായിട്ടുള്ള കുറേ സേവനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പറ്റുന്ന രീതിയിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് ചെയ്യാം എല്ലാവരും. ഹരേ കൃഷ്ണ. ഇപ്പോൾ പ്രഭുജി വരും, നാമനിഷ്ഠദാസ് പ്രഭുജി വരും. ഇനി തിങ്കളാഴ്ച ക്ലാസ്സിൽ നിങ്ങളോട് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു തരും.